അനുസരിക്കുന്നവൻ പാപപ്രതികരണങ്ങളിൽ നിന്ന് മുക്തനായി പുണ്യാത്മാക്കൾ വാഴുന്ന ശുഭങ്ങളായ ലോകങ്ങളിൽ എത്തും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കച്ചിദേ ശ്രുതം പാർത്ഥ ത്വയൈകാഗ്രേണ ചേതസ കച്ചിദജ്ഞാന സമൂഹഃ പ്രണഷ്ടസ്ഥേ ധനഞ്ജയ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കുന്തിപുത്രനായ ധനഞ്ജയ, നീ ഇതെല്ലാം ശ്രദ്ധയോടുകൂടി കേട്ടില്ലേ? അജ്ഞാനത്തിൽ നിന്നുളവായ നിന്റെ വ്യാമോഹം ഇപ്പോൾ നീങ്ങിയില്ലേ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അർജുന ഉവാച നഷ്ടോ മോഹസ്മൃതിർലബ്ധ ത്വത്പ്രസാദാന്മയാച്യുത സ്ഥിതോസ്മി ഗതസന്ദേഹഃ കരിഷ്യേ വചനം തവ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അർജുനൻ പറഞ്ഞു, അല്ലയോ പ്രിയപ്പെട്ട കൃഷ്ണ, ഹേ അച്യുത, ഇപ്പോൾ എന്റെ വ്യാമോഹം തീർന്നു. അങ്ങയുടെ കരുണ കൊണ്ട് ബുദ്ധി തിരിച്ചു കിട്ടി. ഞാൻ ഇപ്പോൾ ദൃഢനും സംശയരഹിതനുമാണ്. അങ്ങയുടെ ആജ്ഞ അനുസരിച്ച് പ്രവർത്തിക്കാൻ തയ്യാറായിരിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സഞ്ജയ ഉവാച ഇത്യഹം വാസുദേവസ്യ പാർത്ഥസ്യ ച മഹാത്മനഃ സംവാദം ഇമമശ്രൗഷം അദ്ഭുതം രോമഹർഷണം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സഞ്ജയൻ പറഞ്ഞു, ഇപ്രകാരം മഹാത്മാക്കളായ കൃഷ്ണാർജുനന്മാർ തമ്മിൽ നടന്ന ഈ സംഭാഷണം ഞാൻ കേട്ടു. അത്ഭുതകരമായ ആ സന്ദേശം എന്നെ കോൾമയിർ കൊള്ളിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വ്യാസപ്രസാദാത് ശ്രുതവാൻ ഏതദ് ഗുഹ്യമഹം പരം യോഗം യോഗേശ്വരാത് കൃഷ്ണാത് സാക്ഷാത് കഥയത സ്വയം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. യോഗേശ്വരനായ കൃഷ്ണൻ തന്നെ അർജുനന് പരമരഹസ്യമായ ഈ യോഗം ഉപദേശിച്ചത്. വ്യാസദേവന്റെ അനുഗ്രഹത്താൽ എനിക്ക് നേരിട്ട് കേൾക്കാനിട വന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രാജൻ സംസ്മൃത്യ സംവാദമിമമദ്ഭുതം കേശവാർജുനയോ പുണ്യം ഹൃഷ്യാമി ച മുഹുർമുഹുഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ അർജുനന്മാരുടെ അത്ഭുതകരമായ ഈ പുണ്യ സംവാദം വീണ്ടും വീണ്ടും ഓർത്തോർത്ത് ഞാൻ അനുനിമിഷം ആനന്ദ പുളകിതനാകുന്നു. രാജാവേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. തച്ച സംസ്മൃത്യ രൂപമത്യത്ഭുതം ഹരേ വിസ്മയോ മേ മഹാൻ രാജൻ ഹൃഷ്യാമി ച പുനഃ പുനഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അല്ലയോ രാജാവേ, കൃഷ്ണന്റെ അത്ഭുതാവഹമായ ആ രൂപം ഓർക്കും തോറും എനിക്ക് വിസ്മയം വർദ്ധിക്കുന്നു. വീണ്ടും വീണ്ടും സന്തോഷമുണ്ടാകുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. യത്ര യോഗേശ്വര കൃഷ്ണോ യത്ര പാർത്ഥോ ധനുർധരഃ തത്ര ശ്രീർവിജയോ ഭൂതിർ ധ്രുവാ നീതിർമതിർമമ. യത്ര യോഗേശ്വര കൃഷ്ണോ യത്ര പാർത്ഥോ ധനുർധരഃ തത്ര ശ്രീർവിജയോ ഭൂതിർ ധ്രുവാ നീതിർമതിർമമ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എവിടെ യോഗേശ്വരനായ കൃഷ്ണനുണ്ടോ, എവിടെ വില്ലാളി വീരനായ അർജുനനുണ്ടോ, അവിടെയാണ് ഐശ്വര്യവും വിജയവും അസാധാരണ ശക്തിയും നീതിയും ഉള്ളത്. ഇതാണ് എന്റെ അഭിപ്രായം. ഹരേ കൃഷ്ണ. ഓം തത്സദിതി ശ്രീമദ് ഭഗവത് ഗീതാസു ഉപനിഷത്സു ബ്രഹ്മവിദ്യായാം യോഗശാസ്ത്രേ ശ്രീകൃഷ്ണാർജുന സംവാദേ മോക്ഷസന്യാസ യോഗോ നാമ അഷ്ടദശോധ്യായഃ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സന്യാസത്തിന്റെ പരിപൂർണത എന്ന ശ്രീമദ് ഭഗവത്ഗീതയുടെ 18-ാം അധ്യായത്തിന്റെ ഭക്തിവേദാന്ത വിശദീകരണം ഇപ്രകാരം സമാപിക്കുന്നു. ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ കൃഷ്ണ മാതാജി.
Hare Krishna Mataji. Thank you, Hare Mataji. Krishna Mataji. Hare Krishna Tanya Mataji. Hare Krishna Mataji. ഹരേ കൃഷ്ണ. ഇത് Participants ആർത്തി ആരെങ്കിലും ചൊല്ലട്ടെ മാതാജി? ഇതിന്റെ ഹരേ കൃഷ്ണ. ഭഗവത്ഗീത ആർത്തി ചൊല്ലട്ടെ മാതാജി? ചൊല്ലു ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ജയ ഭഗവത്ഗീതേ ജയ ഭഗവത്ഗീതേ. ഹരി കമല വിഹാരിണി സുന്ദര സുപുനിതേ. ജയ ഭഗവത്ഗീതേ ജയ ഭഗവത്ഗീതേ. ഹരിം കമല വിഹാരിണി സുന്ദര സുപുനിതേ. കർമ്മ സുമർമ്മ പ്രകാശിനി കാമാസക്തിഹര. തത്വജ്ഞാന വികാസിനി വിദ്യാ ബ്രഹ്മപര. ജയ ഭഗവത്ഗീതേ ജയ ഭഗവത്ഗീതേ. ഹരിം കമല വിഹാരിണി സുന്ദര സുപുനിതേ. നിശ്ചല ഭക്തി വിദായിനി നിർമ്മല മലഹാരി. ചരണ രഹസ്യ പ്രദായിനി സംവിധി സുഖകാരി. ജയ ഭഗവത്ഗീതേ ജയ ഭഗവത്ഗീതേ. ഹരിം കമല വിഹാരിണി സുന്ദര സുപുനിതേ. രാഗദ്വേഷ വിദാരിണി കാരിണി മോദ സദാ. ഭവഭയഹാരിണി താരിണി പരമാനന്ദ പ്രദാ. ജയ ഭഗവത്ഗീതേ ജയ ഭഗവത്ഗീതേ. ഹരിം കമല വിഹാരിണി സുന്ദര സുപുനിതേ. ആസുരഭാവ വിനാശിനി നാശിനി തന്ത്രജനി. ദേവീ സദ്ഗുണദായിനി ഹരിരസികാ സജനി. ജയ ഭഗവത്ഗീതേ ജയ ഭഗവത്ഗീതേ. ഹരിം കമല വിഹാരിണി സുന്ദര സുപുനിതേ. സമതാ ത്യാഗ സിഖാവനി ഹരിമുഖേ വാണി. സകല ശാസ്ത്ര കീ സ്വാമി ശ്രുതിയോ ീരാണി. ജയ ഭഗവത്ഗീതേ ജയ ഭഗവത്ഗീതേ. ഹരിം കമല വിഹാരിണി സുന്ദര സുപുനിതേ. ദയാസുതാ ബർസാവനി മാധു കൃപാ കീജേ. ഹരിപത് പ്രേമദാന കർ അപ്നോ കർ ലീജേ. ജയ ഭഗവത്ഗീതേ ജയ ഭഗവത്ഗീതേ. ഹരിം കമല വിഹാരിണി സുന്ദര സുപുനിതേ. ജയ ഭഗവത്ഗീതേ ജയ ഭഗവത്ഗീതേ. ഹരിം കമല വിഹാരിണി സുന്ദര സുപുനിതേ. ജയ ഭഗവത്ഗീതേ ജയ ഭഗവത്ഗീതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ മാതാജി. കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഈ പാർട്ടിസിപ്പൻസ് ആരെങ്കിലും ചൊല്ലാനുണ്ടോ? ഹരേ കൃഷ്ണ. മനീഷ മാതാജി. ഹരേ കൃഷ്ണ മാതാജി ചൊല്ലട്ടെ? ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ചെത്തിമന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി ഗുരുവായൂരപ്പ നിന്നെ കാണേണം. ചെത്തിമന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി ഗുരുവായൂരപ്പ നിന്നെ കാണേണം. മയിൽ പീലി ചൂടിക്കൊണ്ടും മഞ്ഞ തൂകിൽ ചുറ്റിക്കൊണ്ടും മണിക്കൂഴലൂതിക്കൊണ്ടും കാണേണം.
മായിൽ പീലി ചൂടിക്കൊണ്ടും മഞ്ഞ തൂകിൽ ചുറ്റിക്കൊണ്ടും മണിക്കൂഴലൂതിക്കൊണ്ടും കാണി കാണേണം. ചെത്തി മന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി ഗുരുവായൂരപ്പ നിന്നെ കാണി കാണേണം. വാഗച്ചാർത്ത് കഴിയുമ്പോൾ വാസന പൂവാണിയുമ്പോൾ ഗോപികമാർ കൊതിക്കുന്നോരോടൽ കാണേണം. വാഗച്ചാർത്ത് കഴിയുമ്പോൾ വാസന പൂവാണിയുമ്പോൾ ഗോപികമാർ കൊതിക്കുന്നോരോടൽ കാണേണം. ചെത്തി മന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി ഗുരുവായൂരപ്പ നിന്നെ കാണി കാണേണം. ആഗതിയാമാടി എന്റെ അശ്രു വീണു കുതിർന്നോര് ആവിൽ പോതി കൈക്കൊള്ളുവാൻ കാണി കാണേണം. ആഗതിയാമാടി എന്റെ അശ്രു വീണു കുതിർന്നോര് ആവിൽ പോതി കൈക്കൊള്ളുവാൻ കാണി കാണേണം. ചെത്തി മന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി ഗുരുവായൂരപ്പ നിന്നെ കാണി കാണേണം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. താങ്ക് യു. ഹരേ കൃഷ്ണ ധന്യ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. Hare Krishna. Hare Krishna. Hare Thank you. Thank you. Reciters, translators, പാട്ടുകാരെല്ലാവരും ഗ്രേറ്റ്ഫുൾ ആണ് ഞങ്ങൾ എല്ലാവരും. മാതാജി, രേണു മാതാജി എല്ലാവരും നന്നായിട്ട് പാടി. എല്ലാവരും 18 ദിവസത്തെ യാത്ര നമ്മൾ കംപ്ലീറ്റ് ചെയ്യാണ്. സ്റ്റാർട്ട് ചെയ്യാം നമുക്ക്. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. സപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമി ഇതി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണി. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. മുഖം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. കൃഷ്ണ പരമാത്മനേ നമഃ. നമ ഓം വിഷ്ണുപദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തി വേദാന്ത സ്വാമി ഇതി നാമിനേ. നമസ്തേ സരസ്വതി ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണി. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര
Bhatta Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare. Hare Krishna, everybody. Hare Krishna. Hare Krishna Mataji. Hare Krishna Mataji. Hare Krishna, Hare Krishna. Hare Krishna Mataji. Hare Krishna. Hare Krishna. Mataji. Hare Krishna. Hare Krishna. Hare Krishna Mataji. Hare Krishna. Hare Krishna Mataji. Hare Krishna Hare Mataji. Krishna. Hare Krishna. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് അധ്യായം 18. നമുക്ക് ആദ്യം ശ്രീല പ്രഭുപാദരുടെയും നമ്മിഷ്ട പ്രഭുവിന്റെയും ഭഗവാന്റെയും പ്രപാദങ്ങളിൽ നിന്നനുസരിച്ച് നമുക്ക് സ്റ്റാർട്ട് ചെയ്യണം. ഇന്ന് നമ്മളുടെ കൺക്ലൂഷനാണ് 18ാമത്തെ അധ്യായം. നമ്മള് 18 ദിവസമായി കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരുന്ന ക്ലാസ്സസ് ഇന്ന് തൊട്ടിനി ഇന്നത്തെ ലാസ്റ്റ് 18th ലെസൺ കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ ജേർണി സെക്കൻഡ് ലെവലിലോട്ടാണ്. തീരെ അല്ല നമ്മൾ സ്റ്റോപ്പ് ചെയ്യേണ്ട ജേർണി കണ്ടിന്യൂ ചെയ്യാണ്, സെക്കൻഡ് ലെവലിലൂടെ കണ്ടിന്യൂ ചെയ്യാണ്. അമ്മിണി മാതാജിയോ അല്ലി മാതാജിയോ ആയിരിക്കും ക്ലാസ് എടുക്കുക. 2 ദിവസമേ ഉണ്ടാവുള്ളൂ, വീക്കിലി 2 days ഉണ്ടാവുള്ളൂ, 2 hours എന്നാണ് തോന്നുന്നത്. ട്യൂസ്ഡേ വെനസ്ഡേ അല്ലെങ്കിൽ സാറ്റർഡേ സൺഡേ അങ്ങനെ 2 ദിവസം എന്തെങ്കിലേ ഉണ്ടാവുള്ളൂ. ഓരോ ശ്ലോകവും നന്നായിട്ട് പഠിക്കും, ഭാവാർത്ഥം തൊട്ട് എല്ലാം പഠിക്കും. പിന്നെ അതിന് മുൻപുള്ള പ്രാർത്ഥനയും മറാഠി കാര്യങ്ങളൊക്കെ കുറച്ച് കൂടി ഡെവലപ്ഡ് ആയിട്ട് പഠിക്കും. ഇത് ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ ആയിരുന്നു. ഭഗവത്ഗീത എന്താണ് എന്നറിയാനുള്ളത്, ഭഗവാൻ എന്താ പറഞ്ഞിരിക്കുന്നത് എന്നൊക്കെ അറിയാനുള്ള ഒരു ഇൻട്രൊഡക്ഷൻ ക്ലാസ്. ജസ്റ്റ് നമ്മളെ നഴ്സറി ലെവലായിരുന്നു. അപ്പം ഇന്ന് അധ്യായം 18 മോക്ഷ സന്യാസ യോഗം. മോക്ഷവും സന്യാസവും എല്ലാം ഭഗവാനുമായിട്ട് എങ്ങനെയാണ് കണക്ട് ആവുന്നത് എന്നറിയാനുള്ളതാണ്. 17th ലെസന്റെ കുറച്ച് കണ്ടിന്യൂവേഷൻ ആണ് 18th ലെസൺ. പിന്നെ 18th ലെസന്റെ ലാസ്റ്റ് പോർഷൻ വളരെ സ്വീറ്റ് ആണ്. ഭഗവാൻ വളരെ സ്വീറ്റ് ആയിട്ടാണ് കൺക്ലൂഡ് ചെയ്യുന്നത്. മഹാഭാരത യുദ്ധത്തിന്റെ സമയത്ത് കൃഷ്ണൻ ഇത് പറഞ്ഞത് വെറും 45 minutes എടുത്തിട്ടാണ്. നമ്മളിപ്പോ 2 വർഷം വേണം നമ്മൾ ഓരോ ശ്ലോകമായിട്ട് ബൈഹാർട്ട് ചെയ്യണം എന്നുണ്ടെങ്കിൽ 700 ശ്ലോകങ്ങളാണ്. ഓരോ ശ്ലോകമായിട്ട് നമ്മൾ ബൈഹാർട്ട് ചെയ്ത് ഓരോന്നിന്റെയും ഭാവാർത്ഥവും എല്ലാം പഠിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് 2 വർഷം എടുക്കും. അതേസമയം അർജുനൻ അത് 45 minutes കൊണ്ടാണ് ഗ്രാസ്പ് ചെയ്തത്. അതുകൊണ്ട് തന്നെയാണ് പണ്ടുള്ള ആളുകൾക്ക് കലിയുഗത്തിൽ
അദ്ദേഹത്തിന് മുൻപുള്ള ആളുകൾക്കൊക്കെ ധാരാളം ഓർമ്മശക്തി ഉണ്ടായിരുന്നു. കേൾക്കുമ്പോൾ തന്നെ അവർക്കത് മനസ്സിൽ അത് പതിഞ്ഞു കിടക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ധാരാളം പുരാണങ്ങളും എല്ലാം ആ സമയത്ത്, അല്ലാതെ വേദങ്ങളൊക്കെ ശ്രുതി എന്നാ പറയുന്നത്, വേദങ്ങളൊക്കെ ശ്രുതിയായിട്ടാണ്, കാതിലൂടെയാണ് ഡിസൈക്ലിക് സക്സഷനിലൂടെ വന്നിരിക്കുന്നത്. പിന്നെയാണ് അത് എഴുതിയുണ്ടാക്കിയത്. വ്യാസദേവനാണ് അത് ഇത് ചെയ്തത്, ഡിവൈഡ് ചെയ്തത്, 4ആയിട്ട് ഡിവൈഡ് ചെയ്ത് എഴുതിയുണ്ടാക്കിയത്. ആളുകളുടെ മെമ്മറിയൊക്കെ ലോസ് ആവാൻ തുടങ്ങി എന്നൊക്കെ പറഞ്ഞിട്ട്. അതുകൊണ്ട് തന്നെ വേദങ്ങളുടെ പേര് ശ്രുതി എന്നാണ്. വേദം എന്ന് പറഞ്ഞാൽ നോളജ് എന്നുള്ളത്. നമ്മളുടെ ലോ ആൻഡ് ഓർഡർ ആണ് വേദം എന്ന് പറയുന്നത്. ഭഗവത്ഗീത എന്ന് പറയുന്നത് സർവോപനിഷത്തോ ഗാവോ, എല്ലാ ഉപനിഷത്തുകളുടെയും സാരമാണ് നമ്മളുടെ ഭഗവത്ഗീത എന്ന് പറയുന്നത്. നമ്മൾ ആദ്യത്തെ ലെസണിൽ പഠിച്ചതാണ്. 18 ലെസൺസിന്റെ 700 ശ്ലോകങ്ങൾ. ഫസ്റ്റ് ശ്ലോകം ധൃതരാഷ്ട്രയാണ് പറഞ്ഞിരിക്കുന്നത്. ലാസ്റ്റ് ശ്ലോകം സഞ്ജയനാണ് പറഞ്ഞിരിക്കുന്നത്. ഇന്നലെ നമ്മൾ നോക്കിയത് ശ്രദ്ധാത്രയ വിഭാഗ യോഗം, നമ്മളുടെ യജ്ഞം, ആഹാരം, ദാനം, തപസ്, ഇതെങ്ങനെയാണ് സാത്വികവും രാജസവും താമസവുമായി മാറുന്നത് എന്നാണ് അർജുനൻ ഇന്നലെ ക്വസ്റ്റ്യൻ ചെയ്തത്. അതനുസരിച്ചിട്ടാണ് ഭഗവാൻ ഇന്നലെ നമ്മളുടെ എങ്ങനെയാണ് സാത്വികമായ യജ്ഞം, സാത്വികമായിട്ടുള്ള ഭക്ഷണം, സാത്വികമായിട്ടുള്ള തപസ്, സാത്വികമായിട്ടുള്ള ദാനം, ഇതൊക്കെയാണ് നമ്മൾ ഇന്നലെ ഡിസ്കസ് ചെയ്തത്. അതുപോലെ തന്നെ രാജസം, അതുപോലെ തന്നെ താമസം. ഇന്ന് ഡയറക്റ്റ് ആയിട്ട് ക്ലാസ്സിലേക്ക് പോകാം, അല്ലെങ്കിൽ നമ്മളുടെ ഫിനിഷ് ചെയ്യാൻ ബുദ്ധിമുട്ടായി. 18ാമത്തെ അധ്യായത്തില് 78 ശ്ലോകങ്ങളാണ്. ബിഗസ്റ്റ് ലെസൺ ആണ്. 2ാമത്തെ ലെസൺ ആണ്. സെക്കൻഡ് ബിഗസ്റ്റ് ആയിട്ടുള്ളത് 72 ശ്ലോകങ്ങളാണ്. പിന്നെ വിശ്വരൂപ ദർശന യോഗം, 54 ശ്ലോകങ്ങളുള്ള വിശ്വരൂപ ദർശന യോഗം. അങ്ങനെയാണ് ബാക്കിയുള്ള ലെസൺസ് ഒക്കെ. ആദ്യത്തെ ലെസൺസിൽ 44, 47 അങ്ങനെയായിരുന്നു. പിന്നെ ലാസ്റ്റ് ലെസൺസ് 28, 24 ശ്ലോകങ്ങൾ. ലാസ്റ്റ് ലെസൺസ് ഒക്കെ കുറച്ച് ചെറിയ ചെറിയ ലെസൺസ് ആയിരുന്നു. വളരെയധികം മനസ്സിലാക്കാൻ, വായിച്ച് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഗുരുവിന്റെ അടുത്തുനിന്ന് പറഞ്ഞു കേട്ടില്ല എന്നുണ്ടെങ്കിൽ പോലും ലാസ്റ്റ് 16, 17 ഒക്കെ ജസ്റ്റ് ഒന്ന് നമ്മൾ വായിച്ചു പോയാൽ തന്നെ നമുക്ക് മനസ്സിലാവും. 13, 14, 15 മാത്രമേ കുറച്ച് ഇമ്പോർട്ടൻസ് ഉള്ളതുള്ളൂ. ബാക്കിയെല്ലാം കുറച്ച് ഈസിയാണ്. എല്ലാവരും ആദ്യത്തെ ലെസൺ തൊട്ട് ഫൈനൽ ലെസൺ വരെ ഒന്നും കൂടി വായിക്കുക. സെക്കൻഡ് ലെവലിലേക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ ഇപ്പൊ നമുക്ക് ഈസി ആകും. എന്തൊക്കെയാണ് പഠിച്ചത് എന്നൊക്കെ ഒന്ന് മനസ്സിലാക്കിയെടുക്കാൻ എളുപ്പമുണ്ടാകും. അതല്ലെങ്കിൽ നമ്മുടെ റെസ്റ്റ് എടുക്കുന്ന ടൈപ്പ്, നമ്മുടെ തുരുമ്പെടുത്ത് പോകും. നമ്മുടെ മെമ്മറി എന്ന് പറയുന്നത് 1 ടൈം പഠിച്ചാലൊന്നും നമ്മൾക്കൊന്നും ബൈഹാർട്ട് ആവില്ല. വായിക്കുക, എപ്പോഴെപ്പോഴും വായിക്കുക, എല്ലാ ദിവസവും വായിച്ച് പഠിക്കുക. കുറച്ച് സമയം നമ്മൾ ഭഗവത്ഗീതയ്ക്കും ഭാഗവതത്തിനും ജപത്തിനും വേണ്ടി കമ്പൽസറി ആയിട്ട് മാറ്റി വെക്കുക. ഓക്കെ. സന്യാസത്തിന്റെ പരിപൂർണത, അധ്യായം 18. ഇനി ഈ അധ്യായത്തിന് അർജുനൻ ചോദിക്കുന്നു, സന്യാസസ്യ മഹാബാഹോ തത്വം ഇച്ഛാമി വേദിതം ത്യാഗസ്യ ച ഹൃഷികേശ പൃഥക്കേശി നിഷൂദന. കേശി നിഷൂദന, കേശവ അല്ലെങ്കിൽ കേശി നിഷൂദന എന്ന് പറഞ്ഞാൽ കേശി എന്ന അസുരനെ കൊന്നവൻ എന്ന അർത്ഥം. കേശി എന്ന അസുരനെ കൊന്നവൻ എന്ന് വിളിക്കുന്നത് എന്തിനാണ്? ഓരോ ശ്ലോകത്തിലും ഓരോ തരത്തിലാണ് ഭഗവാനെ വിളിക്കുന്നത്. അതുപോലെ തന്നെ ഭഗവാൻ തിരിച്ചും അർജുനനെ അതുപോലെ തന്നെയാണ് വിളിക്കുന്നത്. അതിന്റെയൊക്കെ പിറകില് അവര് ഒരു ഇത് വെച്ചിട്ടുണ്ടാകും, എന്തെങ്കിലും ഒരു ഐഡിയ വെച്ചിട്ടുണ്ടാകും. ഇതിലെന്തുകൊണ്ടാണ് കേശി നിഷൂദന എന്ന് വിളിക്കുന്നത്? എന്റെ മനസ്സിനകത്തെ അസുരന്മാരായിട്ടുള്ള ഡൗട്ട്സിനെ എല്ലാം കേശിയെ കൊന്നതുപോലെ തന്നെ കൊന്നു തരൂ കൃഷ്ണ എന്ന് പറയുന്നതിന് വേണ്ടിയിട്ടാണ് കേശി നിഷൂദന എന്ന് വിളിക്കുന്നത്. കേശി നമ്മൾക്കറിയാം കുതിരയുടെ രൂപമുള്ള അസുരനാണ്. ഇന്ദ്രന്റെ അസിസ്റ്റന്റ് ആയിരുന്നു. ഇന്ദ്രൻ അവിടെ അശ്വമേധ യാഗം ചെയ്ത സമയത്ത് നല്ല ഭംഗിയുള്ള കുതിര, അതിനെ എനിക്ക് വേണം എന്ന് പറഞ്ഞിട്ട് അതിനെ മോഷ്ടിച്ചു. ഇന്ദ്രന്റെ സെർവന്റ് ആയിട്ട് കൂടി മോഷ്ടിച്ചു. എന്നിട്ട് അതിനെ കൊണ്ടുപോയി ഒളിപ്പിച്ചു വെച്ചു. അതുകൊണ്ട് തന്നെ ബാക്കിയുള്ളവരെ പോയിട്ട് അതിനെ കണ്ടുപിടിച്ച് കൊണ്ടുവന്ന് കൊടുത്തു ഇന്ദ്രന്. ഇന്ദ്രൻ ശപിച്ചു, നീ ഭൂമിയിലേക്ക് പോയിട്ട് അസുരനായിട്ട്, കേശി എന്ന അസുരനായിട്ട്, കുതിരയുടെ രൂപത്തിലുള്ള അസുരനായിട്ട് പോയി ഭൂമിയിൽ വാഴുക. കുറച്ചു നാൾ കഴിയുമ്പോൾ നിന്റെ അഹങ്കാരം ഒക്കെ മാറിക്കഴിയുമ്പോഴേക്കും ഭഗവാൻ നിന്നെ വീണ്ടും ഇന്ദ്രപുരിയിലേക്ക് എത്തിക്കും എന്ന് പറഞ്ഞിട്ടാണ് കേശി എന്ന അസുരനെ ഭൂമിയിലേക്ക് അയച്ചത്. അങ്ങനെ തന്നെ കംസന്റെ വളരെ ഇന്റിമേറ്റ് ആയിട്ടുള്ള ഫ്രണ്ട് ആയിട്ട് മാറി. എന്നിട്ട് പൂതനയൊക്കെ കൊന്നതുകൊണ്ട് തന്നെ അവസാനത്തെ വധം എന്ന് പറയുന്നത് കേശിയായിരുന്നു. ഭഗവാൻ അതിനുശേഷം അസുരയിലേക്കാണ് പോയത്. ഒരു ദിവസം ബലരാമന് തോന്നി, രാവിലെ എഴുന്നേറ്റപ്പോഴേക്കും കൃഷ്ണനോട് ചോദിക്കാം, കൃഷ്ണന്റെ മയിൽപ്പീലിയൊക്കെ ഒന്ന് വെച്ചു കഴിഞ്ഞാൽ എങ്ങനെയിരിക്കും? ഞാൻ ഇതുവരെ രോഹിണി മാതാവ് എന്നെയും മയിൽപ്പീലിയോ അങ്ങനെയുള്ള ഇതൊന്നും എനിക്കതില്ലല്ലോ. അതുകൊണ്ട് തന്നെ കാലിക്കോലും പിന്നെ ഫ്ലൂട്ടും എല്ലാം എനിക്ക് കൃഷ്ണന്റെ ഇന്നൊന്ന് വേണം എന്ന് വിചാരിച്ചിട്ട്
ബലരാമൻ അതൊക്കെ ഇട്ട് പുറത്തേക്ക് പോയ സമയത്ത് കൃഷ്ണനെ കൂടെ കൊണ്ടുപോയില്ല. ആ സമയത്ത് കേശി എന്ന അസുരൻ അവിടെ വന്നു, ഒരു കുതിരയുടെ രൂപത്തിലുള്ളത്. കുതിരയോട് പറഞ്ഞിരുന്നത് എന്താ? കംസൻ കാലിക്കോലുണ്ടാവും, ഫ്ലൂട്ട് ഉണ്ടാവും, മയിൽപീലി ഉണ്ടാവും, ഇതാ പറഞ്ഞത് കൊടുത്തത്. അവസാനം ബലരാമനെയാ കേശി കണ്ടത്. ഓ, ഇത് തന്നെയാണ് കൃഷ്ണൻ എന്ന് പറഞ്ഞിട്ട്. ബലരാമനാണെങ്കിലോ ആ സമയത്ത് ജസ്റ്റ് മനുഷ്യഭാവമായിരുന്നു, ആ ഗോഡ്ലി എന്ന് പറയുന്ന ആ സ്പിരിറ്റ് ഒന്നും എടുത്തിട്ടില്ലായിരുന്നു മനസ്സിൽ. എന്നിട്ട് കേശിയെ കണ്ടപ്പോഴേക്കും പേടിയൊന്നുമില്ല, ഭഗവാൻ തന്നെയാണ്, അനന്തശായിയാണ് ആയിട്ടുള്ള ഭഗവാന്റെ അവതാരമാണ് ബലരാമൻ എന്ന് പറയുന്നത്. പക്ഷെ ആ സമയത്ത് ബലരാമൻ ഇതൊന്നും ആലോചിച്ചില്ലായിരുന്നു. അപ്പൊ കേശി എന്ത് ചെയ്തു? അടുത്ത് പോയി. എന്നിട്ട് ബലരാമൻ എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്നതിന് മുൻപ് തന്നെ ഒറ്റ തട്ട് കൊടുത്തു, കാലുകൊണ്ട് ഒറ്റ കിക്ക് കൊടുത്തു. ബലരാമൻ എവിടെയോ പോയിട്ട് വീണു. എന്നിട്ട് ബലരാമൻ അപ്പോഴേ എഴുന്നേറ്റ് നോക്കിയത് കേശിയായിരുന്നു. അപ്പം കൃഷ്ണനെ ആണ് അയാളെ കേശിയെ കൊല്ലാനുള്ള അധികാരം എന്ന് മനസ്സിലാക്കിയ ബലരാമൻ സ്വന്തം മണ്ടത്തരമൊത്ത് വളരെ വിഷമിച്ചിട്ട് വീട്ടിലേക്ക് തിരിച്ചു പോയി. എന്നിട്ട് ആ കാലിക്കോലും ഡ്രസ്സും പീതാംബരവും എല്ലാം എടുത്ത് കൃഷ്ണന് കൊടുത്തു. എന്നിട്ട് നീ തന്നെ ഇട്ടോളൂ എന്ന് പറഞ്ഞു. കൃഷ്ണൻ അതൊക്കെ ധരിച്ചിട്ട് പുറത്തു പോയിട്ടാണ് കേശിയെ കണ്ടതും കേശിയുടെ വായ്ക്കുള്ളിലേക്ക് കൈ കയറ്റിയിട്ട് ശ്വാസം മുട്ടിച്ചിട്ടാണ് കേശിയെ കൊന്നതും. അതുകൊണ്ട് തന്നെയാണ് അർജുനൻ പറയുന്നത്, ഈസി ആയിട്ട് അതുപോലെ കൊന്നതുപോലെ തന്നെ എന്റെ മനസ്സിലുള്ള ഡൗട്ട്സിനെയും കൊല്ലു എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് കേശി നിശോധന എന്ന് വിളിക്കുന്നത്. എന്താ ക്വസ്റ്റ്യൻ അർജുനന്റെ? സന്യാസസ്യ മഹാബാഹോ തത്വമിച്ഛാമി വേദികം ത്യാഗസ്യ ച ഹൃഷീകേശ കേശി നിശോധന. ഹൃഷീകേശ എന്ന് പറയുന്നത് എന്താണ്? എന്റെ ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്യൂ. ഇന്ദ്രിയങ്ങളുടെ നാഥനായിട്ടുള്ള ഋഷികേശൻ എന്ന് പറയുന്ന ഭഗവാനെ വിളിച്ചിട്ട് എന്റെ ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്യൂ എന്നാ പറയുന്നത്. എനിക്ക് എന്താ ചെയ്യേണ്ടത്? അത് ചെയ്യാനായിട്ട്. അപ്പം ഇന്ന് നമ്മൾ 18th ലെസൺ ആണ്. 2 തൃപ്പാദങ്ങളുടെ ലാസ്റ്റ് 2ാമത്തെ തൃപ്പാദത്തിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. എന്താണ് നമ്മളുടെ ഭാവം വേണ്ടത്? അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ തസ്മാത് കാരുണ്യ ഭാവേന രക്ഷ രക്ഷ ജനാർദ്ദന എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഫൈനലൈസ് ചെയ്യുന്നത്. എനിക്ക് വേറൊരാശ്രയമില്ല ഭഗവാനെ. അന്യഥാ ശരണം നാസ്തി. നമ്മളിപ്പോ നമ്മളുടെ കാൽക്കൽ ഒരാള് നമസ്കരിക്കുമ്പോ, ഒരു കൊച്ചുകുട്ടിയായിരിക്കും ചിലപ്പോ, നമസ്കരിക്കാൻ വരുമ്പോ നമ്മൾ എന്താ ചെയ്യുക? വേഗം നമ്മൾ പൊക്കിയെടുത്തിട്ട് നമ്മൾ ആലിംഗനം ചെയ്യുക. അത് തന്നെയാണ് ഭഗവാനും നമ്മളെ ചെയ്യുന്നത്. നമ്മളുടെ ഭാവം ഭഗവാന്റെ തൃപ്പാദങ്ങളിലേക്കായിരിക്കണം. അന്യഥാ ശരണം നാസ്തി. എനിക്ക് വേറൊരു ശരണമില്ല ഭഗവാനെ. അന്യമായിട്ടുള്ള ഒരു ശരണം എനിക്ക് ഇല്ല. നാസ്തി അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ. നീ മാത്രമേ ഉള്ളൂ എനിക്ക് ശരണം. അതാണ് ഭഗവാന് കേൾക്കാൻ ഏറ്റവും ഇഷ്ടം. നീയേ ഉള്ളൂ ഭഗവാനെ എന്ന് പറയുന്നത് ഭഗവാന് ഏറ്റവും ഇഷ്ടം. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ തസ്മാത് കാരുണ്യ ഭാവേന രക്ഷ രക്ഷ ജനാർദ്ദന. അതുകൊണ്ട് തന്നെ കാരുണ്യത്തോടുകൂടി ഭഗവാനെ എന്നെ രക്ഷിക്കൂ ജനാർദ്ദന. പഞ്ചജനൻ എന്ന അസുരനെ കൊന്നതുകൊണ്ടാണ് നമ്മൾ ജനാർദ്ദന എന്ന് വിളിക്കുന്നത്. അപ്പം അതുകൊണ്ട് കാരുണ്യ ഭാവേന, കാരുണ്യം കാണിക്കൂ ഭഗവാനെ, എനിക്ക് വേറെ ആരുമില്ല എന്നുള്ളത്. ഭഗവാൻ ദീനബന്ധുവാണ്, ദീനബന്ധു ഭക്തവത്സലനാണ്. അപ്പൊ ഭഗവാൻ എന്താ ചെയ്യുക? നമ്മളെയും അതുപോലെ തന്നെ എടുത്ത് ആലിംഗനം ചെയ്യുക. നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും. 18 days ക്ലാസ് കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ ഫീല് ചെയ്യും, ഓരോരുത്തർക്കും ഫീല് ചെയ്യും കൃഷ്ണൻ എൻ്റെ അടുത്തുണ്ട് എന്നുള്ള ആ ഫീൽ എന്ന് പറയുന്നത്. നമ്മളെ ടീച്ചേഴ്സിന്റെ ഇതാണ് അത് ഡ്യൂട്ടി എന്ന് പറയുന്നത്. നമ്മളുടെ അടുത്തുള്ള ഭഗവാനെ സ്റ്റുഡൻസിനുമായിട്ട് കൊടുക്കുക എന്നുള്ളതായിരുന്നു എന്റെ ഡ്യൂട്ടി. ഭഗവത്ഗീത എന്താണ്, എല്ലാ ലെസൺസിന്റെയും പേരെന്താണ്, എത്ര ശ്ലോകങ്ങളുണ്ട്, എന്താണ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകങ്ങൾ, നാവിൽ ഏതൊക്കെയാ വരേണ്ടത്, ഇതൊക്കെയായിരുന്നു എന്റെ ഡ്യൂട്ടി എന്ന് പറയുന്നത്. മാക്സിമം ഞാൻ സിംപ്ലിഫൈ ചെയ്ത് പറയാൻ ശ്രമിച്ചിട്ടുണ്ട് എന്റെ ഡ്യൂട്ടി. മാക്സിമം നന്നായിട്ട് ഭഗവാന്റെ ഇതനുസരിച്ച് പറയാൻ ശ്രമിച്ചിട്ടുണ്ട്. വേറെ ഒരു മിസ് ഇന്റർപ്രറ്റും ഞാൻ ചെയ്തിട്ടില്ല. എന്റേതായിട്ടുള്ള യാതൊരു മീനിങ്സും ഞാൻ ഇതിന്റെ ആഡ് ചെയ്തിട്ടില്ല. ജസ്റ്റ് പ്രഭുപാദരെ പറഞ്ഞിട്ടുള്ളതനുസരിച്ച് അല്ലെങ്കിൽ എന്റെ ആചാര്യരെ പഠിപ്പിച്ചതനുസരിച്ച് എന്റെ അച്ഛനമ്മമാരുടെ വായിൽ നിന്നും കേട്ടതല്ലാതെ ഞാൻ ഇവിടെ ഒന്നും ആഡ് ചെയ്തിട്ടില്ല എന്റേതായിട്ട്. അപ്പം ത്യാഗസ്യ ഋഷികേശ കേശി നിശോധന. മഹാബാഹുവായിട്ടുള്ള കൃഷ്ണ എന്നാ വിളിക്കുന്നത്. കേശിയെ ഹനിച്ചവനും ഇന്ദ്രിയങ്ങളുടെ നാഥനുമായിട്ടുള്ള ഭഗവാനെ ത്യാഗത്തിന്റെയും സന്യാസത്തിന്റെയും ഉദ്ദേശം എന്തെന്നറിയാൻ ആഗ്രഹമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇതിന്റെ പേര് മോക്ഷ സന്യാസ യോഗം എന്ന് പറയുന്നത്. അപ്പം ത്യാഗം എന്താണ്, സന്യാസം എന്താണ്? ഇതിനു മുൻപും അർജുനൻ ചോദിച്ചിട്ടുണ്ട് സന്യാസം. എന്നാലും ലാസ്റ്റ് ആയിട്ട് ചോദിച്ച് മനസ്സിലാക്കുകയാണ് സന്യാസം എന്താണ്, ത്യാഗം എന്താണ്.
ഇനി ഭഗവാൻ പറയുന്നു 18.2 പറയുന്നു ശ്രീ ഭഗവാൻ വാച കാമ്യാനാം കർമ്മണാം ന്യാസം സന്യാസം തപയോ വിദുഹു സർവകർമ്മ ഫലത്യാഗം പ്രാഹുസ്ത്യാഗം വിചക്ഷണ. ഭഗവാൻ വളരെ കാരുണ്യമാണ്. ഭഗവാനോട് ചോദിച്ചു കഴിഞ്ഞാൽ ഉടനെ ആൻസർ പറയും. എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ആൻസർ പറയുക കൃഷ്ണന്റെ. അതാണ് ഒരു ഗുരു എന്ന് പറയുന്നത്. എക്സ്പ്ലെയിൻ ചെയ്ത് വളരെ ബ്യൂട്ടിഫുള്ളി പറഞ്ഞു കൊടുക്കുക എന്നുള്ളത്. ശ്രീ ഭഗവാൻ പറഞ്ഞു ഭൗതിക വാഞ്ചകൾക്ക് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നതാണ് സന്യാസം. നമ്മൾ ഗൃഹസ്ഥാശ്രമത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ നമ്മൾക്ക് സന്യാസം ആയിട്ട് നമ്മൾക്ക് മാറാം. എന്തുകൊണ്ടാണ്? ഞാൻ ചെയ്യുന്നതെല്ലാം എൻ്റെ ഡ്യൂട്ടി എന്ന് വിചാരിച്ച് ചെയ്യുക, ഭഗവാനിൽ സമർപ്പിക്കുക. അത് സന്യാസം തന്നെയാണ്. പിന്നെ അത് മാത്രമല്ല, നമ്മൾ മെറ്റീരിയൽ ആയിട്ട് കണ്ടമാനം മെറ്റീരിയൽ വേൾഡിലെ കർമ്മങ്ങൾ എന്ന് പറയുന്നത് കുറച്ചു കൊണ്ടുവരിക. ഭൗതിക വാഞ്ചകൾക്ക് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നതാണ് സന്യാസം. സർവ കർമ്മങ്ങളുടെയും ഫലങ്ങളെ ഉപേക്ഷിക്കുന്നതിനെയാണ് ബുദ്ധിമാന്മാർ ത്യാഗം എന്ന് വിളിക്കുന്നത്. എല്ലാം ഭഗവാന്റെ ഇച്ഛ എന്ന് വിചാരിച്ച് കിട്ടുന്നത് കൊണ്ട് തൃപ്തിപ്പെടുക. ഈശാവാസ്യം ഇതം സർവം ജഗത്യാം ജഗത്. ഈശോപനിഷത്തിലെ ഫസ്റ്റ് ശ്ലോകമാണ്. അതിലെന്താ പറഞ്ഞിരിക്കുന്നത്? എല്ലാം നിർമ്മിച്ചിരിക്കുന്നത് എല്ലാം ഭഗവാന്റെയാണ്. ഈശാവാസ്യം ഇതം സർവം, എല്ലാം ഈശാവാസ്യം ഭഗവാന്റെയാണ്. അതുകൊണ്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾക്ക് അലോട്ട് ചെയ്തിട്ടുള്ള കോട്ട മാത്രമേ നമ്മൾക്ക് യൂസ് ചെയ്യാനുള്ള അധികാരമുള്ളൂ. ബാക്കിയെല്ലാം മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് എന്ന് മനസ്സിലാക്കുന്നതാണ് ഏറ്റവും വലിയ അറിവ് എന്ന് പറയുന്നത്. വേദങ്ങളിലുള്ള മന്ത്രമാണ്, ഈശോപനിഷത്തിലെ മന്ത്രമാണ്. ഫസ്റ്റ് വൺ നിങ്ങൾ തേർഡ് ലെവലൊക്കെ ആവുമ്പോഴേക്കും പഠിക്കും. ജസ്റ്റ് പറഞ്ഞേ ഉള്ളൂ. എല്ലാ കാമ്യകർമ്മങ്ങളും ദോഷകരങ്ങളാകയാൽ ത്യജിക്കണം എന്ന് ബുദ്ധിമാന്മാരായിട്ടുള്ള ചിലർ പറയുന്നു. പക്ഷേ എല്ലാ കാമ്യകർമ്മങ്ങളും എന്തെങ്കിലും ഉദ്ദേശിച്ചുകൊണ്ട് ചെയ്യുന്നതെല്ലാം ത്യജിക്കണം എന്ന് പറയും. പക്ഷേ യജ്ഞം, തപസ്, ദാനം, ഇത് 3 കാര്യങ്ങൾ നമ്മൾ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ല. നമ്മൾ ഇന്നലെ പഠിച്ചതാണ്. എങ്ങനെയാണ്? സാത്വികം, രാജസം, താമസം. ആഹാരം എന്തായാലും നമുക്ക് ഉപേക്ഷിക്കാൻ സാധിക്കില്ല. അപ്പൊ ആഹാരം, യജ്ഞം, തപസ്, ദാനം, ഈ 4 കാര്യങ്ങളും ഇന്നലത്തെ കണ്ടിന്യൂവേഷൻ ആണ്. ഇന്ന് കുറച്ച് ഭാഗം. അപ്പം അത് നമ്മള് ഉപേക്ഷിക്കരുത്. ഹേ ഭരതശ്രേഷ്ഠ, ത്യാഗത്തെ കുറിച്ച് എന്റെ വിധി നിർണയം കഴിക്കും. ഞാൻ ഇതാ പറയുന്നത്. പുരുഷവ്യാഗ്രമേ, ടൈഗർ എന്ന് വിളിക്കുന്നത്, നമ്മൾ ആൺകുട്ടികളെ വിളിക്കുന്നത് പോലെ ടൈഗർ എന്ന് വിളിക്കുന്നത്. ത്യാഗം 3 വിധം എന്നാണ് ധർമ്മശാസ്ത്രങ്ങളിൽ പ്രസ്താവിച്ചിട്ടുള്ളത്. യജ്ഞം, ദാനം, തപസ്, ആ ഒരു പൗരുഷത്തെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ടൈഗർ എന്നൊക്കെ വിളിക്കുന്നത്. ഷെയർ എന്നൊക്കെ നമ്മൾ പറയില്ലേ? നമ്മളുടെ ഇത് വീട്ടിലുള്ള ആണുങ്ങളെയൊക്കെ നമ്മളെ കളിയാക്കിയിട്ടാണെങ്കിലും പറയാറുണ്ടല്ലോ. അതുപോലെ ഇത് കളിയാക്കിയിട്ടല്ല കൃഷ്ണൻ വിളിക്കുന്നത്. ജസ്റ്റ് അതിന്റെ ആ പൗരുഷം ഒന്ന് മോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. യജ്ഞം, ദാനം, തപസ് എന്നീ കർമ്മങ്ങൾ ഉപേക്ഷിക്കപ്പെടേണ്ടവയല്ല, അവ അനുഷ്ഠിക്കപ്പെടണം. ഇത് ഭഗവാന്റെയും ഇത് തന്നെയാണ്. യജ്ഞവും ദാനവും തപസ്സും ചെയ്യണം. മഹാത്മാക്കളെ പോലും വിശദീകരിക്കുന്നവയാണ് അവ 3. ആസക്തിയോ ഫലോദ്ദേശമോ കൂടാതെ അനുഷ്ഠിക്കപ്പെടേണ്ടവയാണ് ഈ കർമ്മങ്ങൾ. യജ്ഞവും ദാനവും തപസ്സും ആസക്തി കൂടാതെ ഫലോദ്ദേശം കൂടാതെ ചെയ്യേണ്ടതാണ്. ഹേ പാർത്ഥ, കർത്തവ്യ നിർവഹണം എന്ന നിലയിലാണ് അവ നിറവേറ്റേണ്ടത്. ഭഗവാന്റെ ഇതാണ്, ഒപ്പീനിയൻ ആണ് ഭഗവാൻ ഇപ്പോ പറഞ്ഞിരിക്കുന്നത്. ഇത് എന്റെ ഡ്യൂട്ടി ആയിട്ട് ചെയ്യുക. എല്ലാവരും ഡ്യൂട്ടി ആയിട്ട് ചെയ്യുക. യജ്ഞം, ദാനം, തപസ് എന്ന് പറയുന്നത് 3 കാര്യങ്ങളും ചെയ്യേണ്ടത് തന്നെയാണ് ഭഗവാൻ ഇതില് പറയുന്നത്. നിയത കർമ്മങ്ങളെ ഒരിക്കലും ഉപേക്ഷിച്ചുകൂടാ. നിയത കർമ്മങ്ങൾ എന്താണ്? നമുക്ക് ജീവിച്ചിരിക്കാൻ ആവശ്യമായ കർമ്മങ്ങൾ, നമ്മളുടെ ബോഡിക്ക് വേണ്ടിയിട്ടും അല്ലെങ്കിൽ നമ്മുടെ ലൈഫിന് വേണ്ടിയിട്ടും നമ്മളുടെ എല്ലാവർക്കും വേണ്ടിയിട്ടും നമ്മൾ എന്തൊക്കെയാണോ ചെയ്യുന്നത് അത് നമ്മൾ ഒരിക്കലും ഉപേക്ഷിച്ചുകൂടാ. വ്യാമോഹം കൊണ്ട് അങ്ങനെ ചെയ്യുന്നുവെങ്കിൽ ആ ത്യാഗം തമോ ഗുണത്തിലുള്ളതാണ്. എനിക്ക് ജോലിക്ക് പോകാൻ വയ്യ എന്നൊക്കെ പറഞ്ഞ് വീട്ടിലിരിക്കുന്നത്, അതുപോലെയുള്ള കാര്യങ്ങൾ എന്റെ ഡ്യൂട്ടിയൊന്നും എനിക്ക് ചെയ്യാൻ വയ്യ എന്ന് പറഞ്ഞ് കല്യാണം കഴിപ്പിച്ചു കൊടുക്കാനുള്ള പെൺകുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അതൊന്നും എനിക്ക് എന്നെ കൊണ്ട് പറ്റില്ല ഈ ജന്മം എന്ന് പറഞ്ഞിട്ട് സന്യാസത്തിനൊക്കെ പോയി കഴിഞ്ഞാൽ അത് തമോ ഗുണത്തിലുള്ളതാണ്. നിയത കർമ്മങ്ങൾ ക്ലേശകരം എന്ന് വെച്ചോ ബുദ്ധിമുട്ടായി കണക്കാക്കിയോ ചെയ്യാതെ വിടുന്നത് രാജസമാണ്. അതുപോലെ തന്നെ അത് ബുദ്ധിമുട്ടാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ചെയ്യാതിരിക്കുന്നത്, നമ്മളുടെ എന്തെങ്കിലും ആയിരിക്കാം നമ്മളുടെ ഡ്യൂട്ടീസ് വളരെ ടഫാണ് എന്നൊക്കെ വിചാരിച്ച് വീട് വെക്കുക എന്നൊക്കെ ഉള്ളത്, അല്ലെങ്കിൽ എന്തെങ്കിലും ആയിരിക്കും നമ്മളെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ചെയ്യേണ്ടതോ അച്ഛനമ്മമാർക്ക് വേണ്ടിയിട്ടുള്ളതോ കുലദൈവങ്ങൾക്കോ ഗ്രാമദേവനോ എന്താണെന്ന് വെച്ചാൽ നമ്മൾക്ക് ബുദ്ധിമുട്ടാണ് എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് രാജസമാണ്. അത്തരം പ്രവൃത്തി ഒരിക്കലും ത്യാഗത്തിന്റെ ഉന്നതിയിലേക്ക് നയിക്കുന്നില്ല. അത് ത്യാഗം എന്ന് പറയാൻ നമ്മൾക്ക് സാധ്യമല്ല. ഹേ അർജുന, ഭൗതിക സംഗ്രഹിതനായും ഫലമുദ്ദേശിക്കാതെയും മെറ്റീരിയൽ വേൾഡിനാണ് ഉള്ളതെങ്കിൽ കൂടി ഫലമുദ്ദേശിക്കാതെയും തന്റെ കർത്തവ്യമാണെന്ന് മാത്രം കരുതിക്കൊണ്ട് വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുന്നവന്റെ ത്യാഗം
സാത്വികമാണ്, ബുദ്ധിമുട്ടിയാണെങ്കിൽ കൂടി കുറച്ച് എന്റെ ഡ്യൂട്ടി ഞാൻ ചെയ്യണം എന്ന് വിചാരിച്ചുകൊണ്ട് എനിക്ക് തിരിച്ചെന്തെങ്കിലും കിട്ടുമെന്ന് വിചാരിക്കാതെ ചെയ്യുന്ന കർമ്മം സാത്വികമാണ്. ത്യാഗം സാത്വികമാണ്. താനും കൃഷ്ണനുമായിട്ടുള്ള ബന്ധത്തെ കുറിച്ച് 18.12 പറയുന്നു, പ്രവർത്തിക്കുന്ന കൃഷ്ണാവബോധനിഷ്ഠനായ മനുഷ്യൻ ഇപ്പോഴും മുക്താവസ്ഥയിലാണ്. തന്മൂലം അയാൾക്ക് മരണശേഷം സ്വകർമ്മ ഫലങ്ങളായ സുഖ ദുഃഖാനുഭവങ്ങൾക്ക് ഇടവരുന്നില്ല. ഇതുപോലെയുള്ള ആചാര്യന്മാരൊക്കെ കൃഷ്ണൻ ആരാണ്, നമ്മളായിട്ടുള്ള റിലേഷൻ എന്താണ്, നമ്മൾക്ക് വേണ്ടിയിട്ട് അവർ ധാരാളം ബുക്സ് എഴുതി വെച്ചു, എല്ലാവരും വായിക്കുക, നന്നാവുക, അല്ലാതെ അവരെനിക്ക് എന്തെങ്കിലും തരിക, പൈസ തരിക, ഫീസ് തരിക, ഇതൊന്നും ഉദ്ദേശിക്കാതെയാണ് ഇതുപോലെയുള്ള ആചാര്യന്മാരെല്ലാം ഋഷിമാരെല്ലാം ഓരോരോ സ്ക്രിപ്റ്റേഴ്സ് ഒക്കെ എഴുതി വെച്ചിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരാളെപ്പോഴും മുക്താവസ്ഥയിലാണ്. ഇങ്ങനെയുള്ള ആചാര്യന്മാരൊക്കെ എപ്പോഴും മുക്താവസ്ഥയിലാണ്. അവർക്ക് ഈ കർമ്മങ്ങൾ കൊണ്ട് അവർക്ക് ബന്ധനം ഉണ്ടാകില്ല. അത് മാത്രമല്ല സുഖ ദുഃഖാനുഭവങ്ങൾക്ക് ഇടവരുന്നില്ല. ശ്ലോകം 23 അനാസക്തമായി 78 ശ്ലോകങ്ങളുണ്ട്. എല്ലാ ശ്ലോകങ്ങളൊന്നും നിങ്ങൾക്ക് ഒരു ദിവസം കൊണ്ട് ഒരു 1 hour കൊണ്ട് പഠിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് മാത്രമേ നമ്മൾ ചൂസ് ചെയ്തിട്ടുള്ളൂ. അനാസക്തമായും രാഗദ്വേഷരഹിതമായും ഫലാസക്തി കൂടാതെയും നിയന്ത്രിതമായ വിധത്തിൽ ചെയ്യപ്പെടുന്ന കർമ്മം സാത്വികം എന്ന് പറയപ്പെടുന്നു. അനാസക്തമായിട്ട് വലിയ ആസക്തിയൊന്നും കൂടാതെ, രാഗദ്വേഷരഹിതനായിട്ട് അതിൽ യാതൊരു ഇച്ഛയോ അങ്ങനെയൊന്നും ഇല്ലാതെ, മമതയൊന്നും കൂടാതെ, ഫലാസക്തി കൂടാതെ, അതെനിക്ക് ഇത്രയും ഞാൻ ചെയ്തു കഴിഞ്ഞാൽ ഇത്ര കാര്യങ്ങൾ എനിക്ക് കിട്ടിയിരിക്കണം എന്നൊന്നും വിചാരിക്കാതെ കൺട്രോൾഡ് ആയിട്ട് നമ്മുടെ സെൽഫ് കൺട്രോളിൽ നമ്മൾ ചെയ്യുന്ന കർമ്മം സാത്വികം എന്ന് പറയപ്പെടുന്നു. കർമ്മത്തെ കുറിച്ചാണ് ഇപ്പൊ ഭഗവാൻ പറയുന്നത്. ആദ്യം പറഞ്ഞു ത്യാഗത്തെ കുറിച്ച് പറഞ്ഞു. ഇനി രാജസ കർമ്മം തന്റെ ആഗ്രഹം നിറവേറ്റാനായോ മിഥ്യാഹംഭാവം കൊണ്ടോ ഏറെ പ്രയാസപ്പെട്ട് ചെയ്യുന്ന കർമ്മമാണ് രാജസമായിട്ടുള്ള കർമ്മം. വളരെ ബുദ്ധിമുട്ടി പൈസയൊക്കെ എവിടെയെങ്കിലൊക്കെ പോയി ആരുടെയെങ്കിലും കയ്യിൽ നിന്നൊക്കെ വാങ്ങിച്ച് പിരിവൊക്കെ ചെയ്ത് വാങ്ങിച്ച് ചെയ്യുന്ന കർമ്മമാണ് രാജസ കർമ്മം. അത് പൊസിഷന് വേണ്ടിയിട്ടായിരിക്കും, അതല്ലെങ്കിൽ എന്തെങ്കിലും ഹിഡൻ ആയിട്ടുള്ള അതില് അവർക്ക് അതിന്റെ എന്തെങ്കിലും ഉണ്ടാകും ഐഡിയ. തന്റെ ആഗ്രഹം നിറവേറ്റാനായോ മിഥ്യാഹംഭാവം കൊണ്ടോ പേരെടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ചെയ്യുന്ന കർമ്മമാണ് രാജസ കർമ്മം. തുടർന്നുണ്ടാകുന്ന കെട്ടുപാടുകളെയോ അന്യർക്കുണ്ടാകുന്ന നാശത്തെയോ ക്ലേശങ്ങളെയോ അവഗണിച്ചും ശാസ്ത്ര നിർദ്ദേശങ്ങൾക്ക് എതിരായും വ്യാമോഹം മൂലം ചെയ്യുന്ന കർമ്മമത്രേ താമസം എന്ന് പറയുന്നത്. ആരെ കുറിച്ച് ഒന്നും വിചാരിക്കാതെ എനിക്ക് തോന്നുന്നത് ചെയ്യുക, ശാസ്ത്ര നിർദ്ദേശങ്ങളോ ഒന്നും കൂടാതെ എനിക്ക് തോന്നുന്നതൊക്കെ ചെയ്യുക, തോന്നുന്ന പ്രോഗ്രാംസ് കോർഡിനേറ്റ് ചെയ്യുക, ഇതൊക്കെ ചെയ്യുന്ന കാര്യങ്ങളാണ് നമ്മളിപ്പോ കാണാറുണ്ട്. ഇതില് മീഡിയയിലൊക്കെ നമുക്കറിയാം ഇതുപോലെയുള്ള കാര്യങ്ങൾ, എന്തെല്ലാം കാര്യങ്ങളാണ് കോർഡിനേറ്റ് ചെയ്യുന്നത് ഓരോരുത്തരും. ജസ്റ്റ് നമ്മൾക്ക് തന്നെ അറിയാം വേസ്റ്റ് ആണ്, യൂസ്ലെസ് ആണ് എന്ന് നമ്മൾക്ക് തന്നെ തോന്നാം. ടൈം വേസ്റ്റ് ആണ് നമ്മൾ അത് നോക്കിക്കൊണ്ടിരുന്നാൽ പോലും എന്ന് വിചാരിക്കുന്നത്. അപ്പൊ അത് ചെയ്യുന്ന ആളുകളുടെ കാര്യങ്ങളോ തുടർന്നുണ്ടാകുന്ന കെട്ടുപാടുകളെയോ അന്യർക്കുണ്ടാകുന്ന നാശത്തെയോ ക്ലേശങ്ങളെയോ അവഗണിച്ചും ശാസ്ത്ര നിർദ്ദേശങ്ങൾക്കെതിരായും വ്യാമോഹം മൂലം ചെയ്യുന്ന കർമ്മമത്രേ താമസം. ജസ്റ്റ് ഫോർ ഫൺ എന്നൊക്കെ പറഞ്ഞ് ചെയ്യുന്ന കുറെ കാര്യങ്ങളുണ്ട്. മീഡിയാസ് ഒക്കെ വളരെ കൂടുതലാണ്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് താമസം എന്ന് പറയുന്നത്. നമ്മൾ ചെയ്തു കൂടാത്തതാണ്. എന്താ ചെയ്യേണ്ടത് എന്താ ചെയ്യേണ്ടാത്തത് അതറിയില്ല ഇപ്പൊ മനുഷ്യർക്ക്. അതാണ് മെയിൻ ആയിട്ടുള്ള പ്രോബ്ലം. കുന്തിപുത്ര, ചെയ്യേണ്ടതും ചെയ്തു കൂടാത്തതും എന്ത്, ഭയപ്പെടേണ്ടതും ഭയപ്പെടാണ്ടാത്തതും എന്ത്, ബന്ധത്തിനും മോക്ഷത്തിനും കാരണമാകുന്നതെന്ന് എന്നെല്ലാം അറിയുന്നതാണ് സാത്വികമായ ബുദ്ധി എന്ന് പറയുന്നത്. എന്താണ് ചെയ്യേണ്ടത് എന്താ ചെയ്യേണ്ടാത്തത് ഇതൊന്നും അറിഞ്ഞൂടാ. അതുകൊണ്ടാണ് തോന്നുന്ന ഇതൊക്കെ ചെയ്യുന്നത്. അപ്പം എന്താ ചെയ്യേണ്ടത്? ആചാര്യന്മാരുടെ ഇതുപോലെയുള്ള ബുക്സ് ഉണ്ട് നമ്മളുടെ കയ്യില്. എത്രയോ ആചാര്യന്മാരുണ്ട്, എത്രയോ ടീച്ചേഴ്സ് ഉണ്ട് പഠിപ്പിക്കാൻ റെഡി ആയിട്ട്. കേൾക്കാൻ ആർക്കും മനസ്സുമില്ല, ആർക്കും അതിന് ഇൻട്രസ്റ്റും ഇല്ല. അതാണ് മെയിൻ ആയിട്ടുള്ള ഇഷ്യൂ എന്ന് പറയുന്നത്. അച്ഛനമ്മമാര് കുറെ പേരെങ്കിലും നല്ലത് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും. പക്ഷെ കുറച്ചു പേരെങ്കിലും അവരവരുടേതായിട്ടുള്ള ഡ്യൂട്ടിയിലൊക്കെ പെട്ടിട്ട് വേണ്ട കാര്യങ്ങളൊക്കെ ചിലപ്പോൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവില്ല. ചിലപ്പോൾ അറിയില്ലാത്തത് കൊണ്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവില്ല. എന്താണ് ചെയ്യേണ്ടത്? ആധ്യാത്മിക ഗുരു എന്ന് പറയുന്നത് എപ്പോഴും വേണ്ടത് തന്നെയാണ്. ഇന്റേണൽ ആയിട്ട് നമുക്ക് കൃഷ്ണൻ ഉണ്ട്, പക്ഷേ ചില കാര്യങ്ങൾക്കെങ്കിലും നമ്മൾക്ക് ഡൗട്ട് ക്ലിയർ ചെയ്യാനായിട്ട് നമ്മൾക്ക് ഭഗവാൻ തന്നെ പറഞ്ഞു തന്നിട്ടുണ്ട്. ഒരു ഗുരുവിനെ എങ്ങനെയാണ് സമീപിക്കേണ്ടത് എന്ന് പറഞ്ഞു തന്നിട്ടുണ്ട്. അതുപോലെ സമീപിക്കുക, മനസ്സിലാക്കുക എന്താണ് ചെയ്യേണ്ടത് ചെയ്യേണ്ടാത്തത്, ഭയപ്പെടേണ്ടത് ഭയപ്പെടാണ്ടാത്തത്.
ബന്ധത്തിനും മോക്ഷത്തിനും കാരണമാകുന്നത് എന്ത് എന്നെല്ലാം ഇപ്പൊ നമ്മൾ 18 days ക്ലാസ് കഴിഞ്ഞ ഈ സമയത്ത് നമ്മൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളെങ്കിലും കുറച്ചെങ്കിലും നമ്മൾക്ക് അറിയാമായിരിക്കും, മനസ്സിലായിട്ടുണ്ടാകും എന്ന് വിചാരിക്കുന്നു. ബന്ധം എന്താണ്, ബന്ധനം എന്താ ചെയ്യുന്നത്, മോക്ഷം എന്താ ചെയ്യുന്നത്, ആസുരി ഗുണങ്ങളൊക്കെയാണ് നമ്മൾക്ക് ബന്ധനത്തിന് കാരണം, സാത്വികമായിട്ടുള്ള ലൈഫാണ് നമ്മൾക്ക് മോക്ഷത്തിന് കാരണം എന്നൊക്കെ നമ്മൾക്ക് ഇപ്പോ മനസ്സിലായിട്ടുണ്ട്. പാർത്ഥ, ധർമ്മം എന്ത് അധർമ്മം എന്ത് അതും മനുഷ്യർക്ക് ഇപ്പോൾ അറിയില്ല. ധർമ്മം എന്താണ്, അധർമ്മം എന്താണ്. എന്താണ് ധർമ്മം എന്ന് പറയുന്നത്? ധർമ്മം തു സാക്ഷാത് ഭഗവത് പ്രണീതം, ഭഗവാൻ എഴുതി വെച്ചിട്ടുള്ളതാണ്, പറഞ്ഞിട്ടുള്ളതാണ് ധർമ്മം എന്താണ് എന്നുള്ളത്. ചെയ്യേണ്ടതെന്ത് ചെയ്യരുതാത്തതെന്ത് എന്ന് തിരിച്ചറിയാനാവാത്ത ബുദ്ധിയാണ് രാജസം എന്ന് പറയുന്നത്. എന്താ ചെയ്യേണ്ടതെന്നൊന്നും അറിയില്ല, ജസ്റ്റ് പേരെടുക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുക. പാർത്ഥ, വ്യാമോഹത്തിന്റെയും അന്ധകാരത്തിന്റെയും സ്വാധീനതയിൽ അധർമ്മത്തെ ധർമ്മമായും ധർമ്മത്തെ അധർമ്മമായും കരുതി സദാ തെറ്റായ വഴിക്ക് പ്രവർത്തിക്കുന്ന ബുദ്ധി താമസമാകുന്നു. നമ്മൾക്കറിയാം, ചില ഓർഡിനറി പീപ്പിളിനെ കാണുമ്പോൾ അവര് വലിയ ആരൊക്കെയോ ആണ് എന്ന് വിചാരിച്ചിട്ട് അവരെയൊക്കെ ഒന്ന് തലയിൽ കയറ്റി വെക്കും. എന്നിട്ട് നല്ല മനുഷ്യരെയൊക്കെ കുറെ ഇതായിട്ട് നമ്മളെ നെഗ്ലക്ട് ചെയ്യും. അങ്ങനെയുള്ളതൊക്കെയാണ് താമസം എന്ന് പറയുന്നത്. ഹിറ്റ്ലറെ പോലെയുള്ള ആളുകളെയൊക്കെ ആ വേൾഡ് വാറിന്റെ സമയത്തൊക്കെ കുറെ പേരൊക്കെ കൊന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഹീറോ എന്നൊക്കെ പറയും. എന്നിട്ട് മീഡിയാസിലൊക്കെ നമ്മൾ കാണാം തെറ്റായ കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരെയൊക്കെ വെറുതെ ഹീറോ എന്ന് പറയുന്നത്. അതൊക്കെയാണ് താമസം എന്ന് പറയുന്നത്. എന്താ ചെയ്യേണ്ടത്, എന്താണ് തെറ്റ്, എന്താണ് ശരി എന്നൊക്കെ മനസ്സിലാക്കുക. ഭഗവത്ഗീത വായിച്ച് മനസ്സിലാക്കുക. എന്നാൽ മാത്രമേ നമുക്ക് വളരെ ഡീസന്റ് ആയിട്ട് നല്ല റോൾ മോഡലായിട്ട് എല്ലാവർക്കും നമ്മളെ കണ്ട് പഠിക്കാൻ വേണ്ടിയിട്ട് റോൾ മോഡലായിട്ട് പോകാനുള്ള ഒരു ബുദ്ധി നമ്മൾക്ക് കിട്ടുള്ളൂ. 54th ശ്ലോകം പറയുന്നു, ബ്രഹ്മഭൂത പ്രസന്നാത്മാന ശോചതീന കാംസതി. ആരാണ് ഈ ആധ്യാത്മിക അവസ്ഥയിൽ മെറ്റീരിയൽ വേൾഡിൽ നിന്ന് ആ സ്പിരിച്വൽ വേൾഡിലേക്ക് എത്തിയിരിക്കുന്നത്? ആരാണ്? ബ്രഹ്മഭൂത പ്രസന്നാത്മാന ശോചതീന കാംസതി. വിഷമിക്കുന്നുമില്ല, ആഗ്രഹങ്ങളൊന്നുമില്ല. സർവേഷു ഭൂതേഷു, എല്ലാ ജീവജാലങ്ങളോടും സമമായിട്ടുള്ള ബുദ്ധിയാണ്. മദ്ഭക്തി ലഭത്തെ പരം. അങ്ങനെയുള്ള ആൾക്കാണ് എന്റെ ഭക്തി ഞാൻ കൊടുക്കുന്നത്. ഏറ്റവും റെയർ എന്ന് പറയുന്നതാണ്. അത്രത്തോളം നമ്മളെ ഭഗവാൻ ചൂസ് ചെയ്താൽ മാത്രമേ നമുക്ക് ഭക്തി എന്ന ഫീലിംഗ് കിട്ടുള്ളൂ. അതല്ലെങ്കിൽ നമ്മൾക്ക് ഭക്തി ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഓരോരുത്തർക്കും ഭക്തിയുള്ളവര് സന്തോഷിക്കുക. ഭഗവാനാണ് ചൂസ് ചെയ്തിട്ടുള്ളത് നമ്മളെ ഭക്തി ചെയ്യാൻ വേണ്ടിയിട്ട്. ഭഗവാൻ അത്രത്തോളം പുണ്യമായി ചെയ്തിട്ടുള്ളവരെ മാത്രമേ ഭക്തി കൊടുക്കുള്ളൂ, സദ്ബുദ്ധി കൊടുക്കുള്ളൂ. എന്താണ് ഇതിൽ പറയുന്നത്? ബ്രഹ്മഭൂത പ്രസന്നാത്മാന ശോചതീന കാംസതി സമ സർവേഷു ഭൂതേഷു മദ്ഭക്തിം ലഭതേ പരാം. ഈ ആധ്യാത്മികാവസ്ഥയിൽ എത്തിച്ചേർന്നവൻ പരബ്രഹ്മ സാക്ഷാത്കാരം സിദ്ധിച്ച് പരമാനന്ദം അനുഭവിക്കുന്നു. ഇങ്ങനെയുള്ള ആള് മനസ്സിനകത്ത് ഭഗവാനെ കിട്ടിക്കഴിഞ്ഞാൽ പരമാനന്ദ അവസ്ഥയാണ് നമുക്ക് ഭഗവാൻ ഉള്ളിലുണ്ട് എന്നുള്ളതിന്റെ ആ ഒരു ലക്ഷണം എന്ന് പറയുന്നത്. അയാൾക്ക് ദുഃഖമില്ല, ആഗ്രഹങ്ങളില്ല. എല്ലാവർക്കും മെറ്റീരിയൽ ലൈഫിലുള്ള എല്ലാവർക്കും ഉള്ളത് തന്നെയാണ് ദുഃഖം എന്ന് പറയുന്നത്, ആഗ്രഹങ്ങൾ എന്ന് പറയുന്നത്. എന്തെങ്കിലുമൊക്കെ വേണമെന്നൊക്കെ തോന്നുന്നത് അതൊരു വലിയ തെറ്റൊന്നുമല്ല. പക്ഷെ കൺട്രോൾ ചെയ്യാൻ പഠിക്കുക. അത് നമ്മളെ ഭരിക്കാൻ ഇടയാക്കരുത്. ആ ദുഃഖവും ആഗ്രഹങ്ങളും ഒന്നും നമ്മളുടെ ഡേ ടു ഡേ ഉപാസനയെ ബാധിക്കാൻ അനുവദിക്കരുത്. സർവഭൂതങ്ങളിലും സമഭാവനയാണ് അയാൾക്കുള്ളത്. അയാൾക്ക് എല്ലാവരും തുല്യരാണ്, ഉറുമ്പിനെ പോലും നോവിക്കാത്തതാണ്. അതുപോലെ ആയിരിക്കണം നമ്മളുടെയും ക്യാരക്ടർ എന്ന് പറയുന്നത്. ഡോഗ് ആയാലും ക്യാറ്റ് ആയാലും പശുവാണെങ്കിലും ആരായാലും നമ്മള് ഉപദ്രവിക്കാൻ പോകരുത്. ആ നിലയിൽ അയാൾ വിശുദ്ധ ഭക്തിയോടെ അയാൾ എന്റെ സേവനത്തിൽ മുഴുകുന്നു. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്ക് ഭഗവാനിലേക്ക് മനസ്സ് കൊണ്ടുപോകാൻ സാധിക്കുള്ളൂ. ഒരേപോലെ നമ്മള് നമ്മളുടെ സഹജീവികളെയും കണ്ടാൽ മാത്രമേ നമുക്ക് ഭഗവാനിലുള്ള ആ ഒരു പരിപൂർണത, നമ്മൾ ആ സമർപ്പണം എന്ന് പറയുന്നത് കംപ്ലീറ്റ് ആവുള്ളൂ. ഭക്തിയാമാഭിജാനാതി യാവാൻ യശ്ചസ്മി തത്വതഃ തതോ മാം തത്വതോ ജ്ഞാത്വാ വിശതേ തദനന്തരം. ഭക്തിയുടെ സേവനം കൊണ്ട് മാത്രമേ ഞാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന സത്യം അറിയാൻ കഴിയൂ. ആ ഭക്തി കൊണ്ട് തന്നെ എന്നെ കുറിച്ച് പൂർണ്ണ ബോധം നേടുമ്പോൾ അയാൾക്ക് ദൈവ സാമ്രാജ്യത്തിൽ പ്രവേശിക്കാൻ കഴിയും. ലാസ്റ്റ് എൻഡിലേക്കാണ്, കൺക്ലൂഷൻ ആണ് ഭഗവാൻ ചെയ്യുന്നത്. ഭക്തിയാമാം അഭിജാനാതി, എന്നെ അറിയണമെന്നുണ്ടെങ്കിൽ ഭക്തി തന്നെ വേണം. എന്താണ് ബ്രഹ്മസംഹിതയിൽ പറഞ്ഞിരിക്കുന്നത്? പ്രേമാഞ്ജന ചുരിത ഭക്തി വിലോചനേന സന്ത സദൈവ ഹൃദയേഷു വിലോകയന്തി. പ്രേമമാകുന്ന അഞ്ജനം എഴുതിയ കണ്ണുകൊണ്ട് മാത്രമേ
എന്നെ അറിയാൻ കഴിയുള്ള എല്ലാവരുടെ ഹൃദയങ്ങളിലും ഞാൻ വസിക്കുന്നു. സന്ത് സദൈവ ഹൃദയേഷു വിലോകയന്തി. എല്ലാവരുടെ ഹൃദയത്തിലും ഞാനുണ്ട് എന്ന് മനസ്സിലാക്കുള്ളൂ. ബ്രഹ്മാവ് പറയുന്നു ഭഗവാൻ ഉണ്ട് എന്ന് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ പ്രേമാഞ്ജനം കൊണ്ടാണ് നമ്മൾ കണ്ണെഴുതേണ്ടത്. സ്നേഹം, പ്രേമം എന്ന് പറയുന്ന ഫീലിംഗ്. യാവാൻ യശ്ചാസ്മി തത്വതഃ, ഞാൻ എന്ന പരമദിവ്യോത്തമ പുരുഷനാണെന്ന സത്യം അറിയാൻ കഴിയും. തതോ മാം തത്വതോ ജ്ഞാത്വ, ആ ഭക്തി കൊണ്ട് തന്നെ വിശതേ തദനന്തരം, എന്റെ അടുത്തേക്ക് എത്താൻ സാധിക്കും. ആ ഭക്തി കൊണ്ട് തന്നെ എന്നെ കുറിച്ച് പൂർണ്ണബോധം നേടുമ്പോൾ അയാൾക്ക് ദൈവ സാമ്രാജ്യത്തിൽ പ്രവേശിക്കാൻ കഴിയും. ഭഗവാൻ ലാസ്റ്റ് എൻഡില് പറയുന്നത് എന്താണ്? ഭക്തി മാത്രം മതി എന്റെ അടുത്തേക്ക് എത്താൻ എന്ന് പറയുന്നു. ഗജേന്ദ്രന്റെ സ്റ്റോറി നമ്മൾ കണ്ടതാണ്. അന്തേ നാരായണ സ്മൃതി എന്ന് പറയുന്നത് അത്രത്തോളം അനുഭവിച്ചിട്ടുള്ള ഒരു ജിന്തിയാണ് ഗജേന്ദ്രൻ എന്ന് പറയുന്നത്. ആനയായിരുന്നാൽ കൂടി ലാസ്റ്റ് മൊമെന്റില് കഴിഞ്ഞ ജന്മം ഞാൻ പഠിച്ചു വെച്ചിട്ടുള്ള ശ്ലോകങ്ങളൊക്കെ ഓർമ്മ വന്നു. അന്തകാലേശമാമേവ സ്മരൻ മുക്വാക്കളേപരം എന്ന് പറയുന്നത്. ശരീരം ത്യജിക്കുന്ന സമയമായപ്പോഴേക്കും ഗജേന്ദ്രൻ എന്താ കിട്ടിയത്? ഗജേന്ദ്രന് പൂർവജന്മ സ്മൃതി ഉണ്ടായി. സ്മൃതി മാത്രമല്ല, ലാസ്റ്റ് മൊമെന്റിൽ എന്ത് ചെയ്തു? ഭഗവാൻ ഇങ്ങനെ വരുന്നത് കണ്ടപ്പോഴേക്കും താഴെ നിന്നൊരു താമരപ്പൂവ് എടുത്തിട്ട് ഭഗവാനെ നാരായണാഖില ഗുരു ഭഗവാൻ നമസ്തേ എന്ന് പറഞ്ഞിട്ട് തലയുടെ മുകളിൽ വെച്ചിട്ട് തൊഴുതു. അപ്പം പത്രം പുഷ്പം ഫലം തോയും എന്ന് പറഞ്ഞതും സാധിച്ചു. എന്നിട്ട് നമസ്കരിച്ചു, തുമ്പിക്കൈ എടുത്തിട്ട് നമസ്കരിച്ചു. മന്മനാഭവമദ്ഭക്തോ മദ്യാദീമാം നമസ്കരു. ഇതെല്ലാം ചെയ്തതാണ് ഗജേന്ദ്രൻ. ആനയായിട്ട് കൂടി അതിന് ഇതെല്ലാം ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുള്ള ഓരോ കാര്യങ്ങളും ആ പ്രാണി ഇങ്ങനെ ലാസ്റ്റ് മൊമെന്റിൽ ചെയ്തു. അതുകൊണ്ട് തന്നെ എന്താ ചെയ്തത്? ഭഗവാൻ ഗ്രാഹത്തെയാണ്, മുതലയെയാണ് ആദ്യം കൊന്നത്. കഷ്ടപ്പാട് കണ്ടിട്ട്. അതെന്തുകൊണ്ടാണ് മുതലയെ കൊന്നത്? നമ്മൾ പഠിച്ചതാണ്. ഹൂഹു എന്ന ഗന്ധർവനാണ് മുതല എന്നൊക്കെ. പക്ഷേ മുതല എന്താ ചെയ്തത്? ഭഗവാന്റെ ഭക്തന്റെ പാദമാ പിടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ്, ഭക്തന്റെ പാദം പിടിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെയാണ് മുതലയ്ക്ക് ആദ്യം തന്നെ മുക്തി കൊടുത്തത് ഭഗവാൻ. പിന്നെയാണ് ഭക്തന്റെ നേർക്ക് തിരിഞ്ഞത്. അത്രത്തോളം ഭക്തവാത്സല്യമാണ്. ഭഗവാന്റെ പാദം പിടിച്ചിട്ടുള്ളതാണ് മുതല എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അതിന് ഫസ്റ്റ് മുക്തി കൊടുത്തു. അതിനുശേഷം അത് ഗന്ധർവനായിട്ട് തിരിച്ചു പോയി. ഗജേന്ദ്രനെ 4 കൈകളുള്ള സ്വന്തം രൂപം തന്നെ കൊടുത്തിട്ട് വിമാനത്തിൽ കയറ്റിയിട്ട് ഭഗവാൻ വൈകുണ്ഠത്തിലേക്ക് കൊണ്ടുപോയി, സ്വന്തം ലോകത്തിലേക്ക് കൊണ്ടുപോയി. ഗജേന്ദ്രനെ ആ ഒരു അവസ്ഥയാണ് നമ്മൾ ഓരോ ജീവികൾക്കും വേണ്ടത്. ലാസ്റ്റ് മൊമെന്റ് എന്ന് പറയുന്നത് നമ്മളുടെ ആത്മാവും പരമാത്മാവും ഭഗവാനുമായിട്ടുള്ള മീറ്റിംഗ് ആണ് നമ്മളുടെ മരണം എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ മരണം എന്ന് പറയുന്നത് മരിക്കാൻ പോകുന്ന ആ ആളെ അനുസരിച്ച് മഹോത്സവമാണ്. ബാക്കിയുള്ളവർക്കാണ് ഈ ആളുടെ ബോഡി പോകുമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടുള്ള വിഷമം ഉണ്ടാവുക. നമ്മൾ ഇത്രത്തോളം ഇങ്ങനെ ഈ ആള് എന്റെ ഇതായിരുന്നു, ഏതെങ്കിലും ഒരു റിലേഷൻ ആയിരുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മൾക്ക് വിഷമം തോന്നുക. അതേസമയം ആ മരിക്കുന്ന ആത്മാവിനാണെങ്കിലോ അത് ഭഗവാനുമായിട്ടുള്ള മീറ്റിംഗ് ആണ്, മഹോത്സവമാണ്. അത്രത്തോളം പുണ്യമാണ് ആ ടൈം എന്ന് പറയുന്നത്. ആ സമയത്തായിട്ട് ഈശ്വര സ്മൃതി ഉണ്ടായി കഴിഞ്ഞാൽ അയാള് രക്ഷപ്പെട്ടു. ഭഗവത്ഗീത കൊണ്ടുള്ള നോളജ് എന്ന് പറയുന്നത് ഐ എം നോട്ട് ദ ബോഡി, ഐ എം ദ സോൾ എന്നുള്ളതാണ്. പിന്നെ ബാക്കിയുള്ളത് എന്താണ്? ലാസ്റ്റ് മൊമെന്റില് ഭഗവാന്റെ സ്മൃതി ഉണ്ടാവുക എന്നുള്ളതാണ്. ഓക്കെ. മച്ചിത്ത് സർവദുർഗാണി എന്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ശ്ലോകമാണ്. മച്ചിത്ത് സർവദുർഗാണി മത്പ്രസാദാ തരിഷ്യസി അഥ ചേത്വമഹങ്കാരാത് ന ശ്രോഷ്യസി വിനശ്യസി. മച്ചിത്ത സർവദുർഗാണി, എന്നിൽ തന്നെ മനസ്സ് വെച്ച് കൊണ്ടിരുന്നാൽ സർവദുർഗാണി, സർവ പ്രതിബന്ധങ്ങളെയും മത്പ്രസാദാ തരിഷ്യസി, എന്റെ പ്രസാദം കൊണ്ട് നിനക്ക് രക്ഷപ്പെടാൻ സാധിക്കും. എല്ലാ പ്രതിബന്ധങ്ങളെയും തരണം ചെയ്യാൻ സാധിക്കും. എന്നെ കുറിച്ച് ബോധവാനായിരുന്നാൽ, മച്ചിത്ത് എന്നെ തന്നെ മനസ്സിൽ വെച്ചുകൊണ്ടിരുന്നാൽ നിനക്ക് എന്റെ പ്രസാദം കൊണ്ട് തന്നെ മത്പ്രസാദാ തരിഷ്യസി, ബദ്ധജീവിതത്തിന്റെ സകല ക്ലേശങ്ങളെയും അതിജീവിക്കാൻ കഴിയും. നമ്മൾക്ക് പൈസ ഉണ്ടാവില്ല, നാളെ ഫീസ് അടയ്ക്കാനുള്ള കാര്യങ്ങളൊന്നും നമ്മൾ റെഡിയാക്കിയിട്ടുണ്ടാവില്ല, വീടിനാണെങ്കിൽ ലോൺ കെട്ടാനുള്ള പൈസ ആയിട്ടുണ്ടാവില്ല. പക്ഷേ എന്ത് ചെയ്യുക? ഭഗവാനില് വിശ്വാസം വെക്കുക. നമ്മളുടെ കോട്ട നമ്മൾക്ക് അർഹതപ്പെട്ടതാണ് എന്നുണ്ടെങ്കിൽ ഷുവറായിട്ടും നമ്മളുടെ കൈകളിൽ എത്തിച്ചേരും. അത് നമ്മൾ വിശ്വസിക്കുക, ട്രസ്റ്റ് ചെയ്യുക. എത്ര ഓപ്പോസിറ്റ് ആയിട്ടുള്ള ടൈം ആണെങ്കിൽ കൂടി നമ്മൾ ഭഗവാനില് വിശ്വസിക്കുക. നമ്മൾക്ക് അത് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ അത് നമ്മളുടെ
ഫെയ്റ്റിലുള്ളതല്ല എന്ന് മനസ്സിലാക്കുക. അധചേത്വമഹങ്കാരാൻ ശോഷ്യസി വിനശ്യസി, അല്ലെങ്കിൽ ആ ബോധത്തോടെ പ്രവർത്തിക്കാതെ മിഥ്യാഹങ്കാരം കൊണ്ട് എന്റെ അഭിമതം അനുസരിക്കാതെ പോയാലാകട്ടെ നാശമാണ് ഫലം. ഭഗവാൻ പറയുന്നു ഓപ്പോസിറ്റ് പോയാൽ നിനക്ക് നാശമാണ് ഫലം എന്ന് പറയുന്നു. പക്ഷെ ആദ്യം പറഞ്ഞിരിക്കുന്നത് എന്താണ്? മച്ചിത്ത സർവദുർഗാണി മത്തസാദ തരിഷ്യസി. എന്റെ പ്രസാദം കൊണ്ട് തന്നെ നമ്മള് ഭഗവാനെ മനസ്സിൽ വെച്ചുകൊണ്ടിരുന്നാൽ ഭഗവാന്റെ പ്രസാദം കൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളെയും എല്ലാ പ്രതിബന്ധങ്ങളെയും നമുക്ക് ഈസി ആയിട്ട് തരണം ചെയ്യാൻ സാധിക്കും. ഇതിലുള്ള സ്റ്റോറി നമ്മൾ പറഞ്ഞതാണ്. ജഗായ് മദായ് എന്ന ബ്രദേഴ്സിന്റെ സ്റ്റോറിയാണ്, നമ്മൾ കണ്ടതാണ്. അവര് അവസാനം ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് അവര് പിന്നെയും തിരിച്ച് വളരെയധികം ഡീസന്റ് ആയിട്ട് അസോസിയേറ്റ്സ് ആയിട്ട് മാറിയിട്ട് ധാരാളം വ്യാഖ്യാനങ്ങളും ധാരാളം ബുക്സ് ഒക്കെ എഴുതി വളരെ നല്ല മനുഷ്യരായിട്ട് ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അഭിഷേസുദുരാചാരോ ഭജതേ മാമനന്യഭാസാദുരേവ സമന്വ്യ സംയവസിതോഹി സഹ. തിരിച്ചു വന്നു കഴിഞ്ഞാൽ എത്ര ചീത്തയായിട്ടുള്ള ആളാണെങ്കിൽ കൂടി തിരിച്ചു വന്ന് ഞാൻ തന്നെയാണ് ശരണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞാൻ അവനെ സാധു എന്ന് പറയും, ഞാൻ തിരിച്ചെടുക്കുകയും ചെയ്യും എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. സെക്കൻഡ് ചാൻസ് കൊടുക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മളും അതുപോലെ തന്നെയാണ്. എന്തെല്ലാം വേണ്ടാത്തതൊക്കെ നമ്മളും ചെയ്തിട്ടുണ്ടാകും ലൈഫിൽ. പക്ഷേ ഭഗവാൻ ലാസ്റ്റ് മൊമെന്റിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഒക്കെ പുറത്തു തരണേ ഭഗവാനെ എന്ന് പറഞ്ഞ് ഭഗവാന്റെ തൃപ്പാദങ്ങളിലെ ശരണം പ്രാപിക്കുക. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ തസ്മാത് കാരുണ്യ ഭാവേന രക്ഷ രക്ഷ ജനാർദ്ദന എന്ന് പറഞ്ഞ് ശരണം പ്രാപിക്കുക. ഭഗവാൻ എന്താ ചെയ്യുക? മച്ചിത്ത സർവദുർഗാണി മത്രസാദ തരിഷ്യത്തെ. എല്ലാ പ്രതിബന്ധങ്ങളെയും ഭഗവാൻ തന്നെ ഭഗവാന്റെ പ്രസാദം കൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് തരണം ചെയ്യാൻ സാധിക്കും. ഭഗവാനെ കുറിച്ചുള്ള ആ ഒരു ബോധം മാത്രം മതി വളരെ ഹാപ്പി ആയിട്ട് കൂളായിട്ട് റിലാക്സ്ഡ് ആയിട്ട് നമുക്ക് ജീവിച്ച് തീർക്കാനായിട്ട്. 18.61 ഭഗവാൻ പറയുന്നു, ഞാൻ ഇതിനു മുൻപും പറഞ്ഞിട്ടുണ്ട്, ഈശ്വര സർവഭൂതാനാം ഹൃദയേ അർജുന തിഷ്ഠതി. എല്ലാവരുടെ ഹൃദയത്തിലും ഈശ്വരനായിട്ട് ഞാൻ വാഴുന്നു. ഹൃദ്ദേശേ ഹൃദയത്തിനുള്ളിൽ ഹൃദയദേശത്തിനുള്ളിൽ ഞാൻ തിഷ്ഠതി ഇരിക്കുന്നു. ഈശ്വര സർവഭൂതാനം എല്ലാ ജീവജാലങ്ങളുടെയും ഹൃദയത്തിനുള്ളിൽ ഈശ്വരനായിട്ട് ഞാൻ ഇരിക്കുന്നു. നമ്മൾ എന്തിനാ പിന്നെ പേടിക്കാനുള്ളത്? ഈശ്വരൻ എല്ലാവരുടെയും ഹൃദയത്തിനുള്ളിലുണ്ട്. ഭ്രാമയൻ സർവഭൂതാനി യന്ത്രാരൂഢാനി മായയാ. ഞാൻ ഭൗതിക ശക്തിയാൽ നിയന്ത്രിതമായ യന്ത്രത്തിൽ എന്ന പോലെ സ്ഥിതി ചെയ്യുന്ന ജീവാത്മാക്കളുടെ ഭ്രമണത്തെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. ജയൻ വീല് പോലെയാണ് ഭരതന്റെ സൈക്കിൾ എന്ന് പറയുന്നത്. നമ്മളിങ്ങനെ കറങ്ങി കറങ്ങി അതിൽ തന്നെ പെട്ടുകൊണ്ടിരിക്കും. പക്ഷെ ഭഗവാൻ അപ്പോഴും പറയുന്നു, യന്ത്രത്തിൽ എന്ന പോലെ സ്ഥിതി ചെയ്യുന്ന ജീവാത്മാക്കളുടെ ഭ്രമണത്തെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. ഭഗവാന് മാത്രമേ അത് ചെയ്യാൻ സാധിക്കുള്ളൂ. വേറെ ഒരു ഡെമിഗോഡ്സിനും ഇതൊന്നും ചെയ്യാൻ സാധിക്കില്ല. ഭഗവാൻ തന്നെയാണ് നമ്മളുടെ ജനന മരണ ചക്രങ്ങളിൽ നിന്ന് നമ്മൾക്ക് മുക്തി നൽകുന്നത്. മുക്തി നൽകുന്നത് കൊണ്ട് തന്നെ ഭഗവാനെ നമ്മള് മുകുന്ദൻ എന്ന് പറയുന്നു. ബാക്കിയെല്ലാം ഡെമിഗോഡ്സിന്റെ അടുത്ത് പോയാൽ നമ്മൾക്ക് ധാരാളം പൈസ ഉണ്ടാകും. കല്യാണം കഴിയാത്തവർക്ക് കല്യാണം കഴിയും. അതല്ലെങ്കിൽ എന്താണോ വേണ്ടത് അതെല്ലാം സാധിച്ചു എന്ന് വരും. ഈ ജീവിതത്തിൽ തന്നെ അതിന് എൻഡും ഉണ്ടാകും. അതേസമയം ഭഗവാൻ എന്താ തരുന്നത്? ഈ ജീവിതത്തിന് ശേഷവും വലിയ ക്യാൻവാസ് ആണ് ഭഗവാന്റെ. നമ്മൾ ജസ്റ്റ് ഒരു ചെറിയ പിക്ചറിലാണ് നമ്മൾ നമ്മളുടെ ലൈഫ് നോക്കുന്നത്. ഈ ലൈഫ് എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. പക്ഷേ ഭഗവാൻ നമ്മളുടെ വലിയ ക്യാൻവാസിലാണ് നമ്മളുടെ വേൾഡ് നമ്മളുടെ ലൈഫ് നോക്കുന്നത്. പുറകെയുള്ള ജന്മങ്ങളും മുൻപിലുള്ള ജന്മങ്ങളും എല്ലാം ഭഗവാനെ കാണും. അതനുസരിച്ചിട്ടാണ് ഭഗവാൻ നമ്മൾക്ക് കോട്ട തരുന്നത്. എന്താണ് നമുക്ക് അർഹതയുള്ളത് എന്നനുസരിച്ച് നമുക്ക് തരുന്നത്. അതുപോലെ തന്നെ ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകണം എന്നുണ്ടെങ്കിലും ഭഗവാന്റെ കാരുണ്യം തന്നെ വേണം. ഇതില് നമ്മള് കണ്ട ശ്ലോകമാണ്. വിദ്യാവിനയ സമ്പന്നേ ബ്രാഹ്മണേ കവിഹസ്തിനേ ശുനിശൈവശ്വപാസേച്ച് പണ്ഡിത സമദർശിനഃ. എല്ലാവരെയും സമദർശിയായി കാണുക എന്ന് ഭഗവാൻ അഞ്ചാമത്തെ ലെസണില് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഈശ്വര സർവഭൂതാനം എല്ലാ ജീവജാലങ്ങളിലും ഉറുമ്പിലും പൂച്ചയിലും പട്ടിയിലും എന്ത് തന്നെയാണെങ്കിൽ തന്നെ അതിലെല്ലാം ഓരോ ചെറിയ ചെറിയ വൃക്ഷങ്ങളുടെ പൊത്തില് പോലും ജീവികളുണ്ട്. ചെറിയ ചെറിയ വെള്ളം വീഴുന്ന സ്ഥലങ്ങളിൽ പോലും ചെറിയ കൃമികീടങ്ങൾ ഉണ്ടാകും. എല്ലാത്തിലും ഉണ്ട്. അതുപോലെ തന്നെ ജീവജാലങ്ങൾ എല്ലാത്തിനും കോൺഷ്യസ്നെസ് ഉണ്ട്. എല്ലാവർക്കും ചെവിയുമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മള് ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലുമ്പോൾ നമ്മളുടെ ചുറ്റുമുള്ള ലോകം തന്നെ നമ്മള് പ്യൂരിഫൈ ചെയ്യുകയാണ്. എത്രയോ ജീവജാലങ്ങൾക്കാകും ആയിരിക്കും ചിലപ്പോൾ അതിൽ നിന്ന് മുക്തി കിട്ടുന്നത്. എത്രയോ ആയിരം കൃമികീടങ്ങളായിരിക്കും നമ്മളുടെ ഹരി
കൃഷ്ണ മഹാമന്ത്രം കേട്ടുകൊണ്ട് ഉന്നതിയിലേക്ക് വരുന്നത്, നല്ല ജന്മം കിട്ടുന്നത്, മനുഷ്യ ജന്മമൊക്കെ കിട്ടി അവര് മോക്ഷത്തിലേക്ക് പോകാനായിട്ട് അവർക്ക് സാധിക്കുന്നത്. ഈശ്വര സർവഭൂതാനാം ഹൃദ്ദേശേ അർജുന തിഷ്ഠതി ഭ്രാമയം സർവഭൂതാനി യന്ത്രാരൂഢാനി മായ. ഭഗവാന് മാത്രമേ അത് തരാനുള്ള കഴിവുള്ളൂ. നമ്മൾക്ക് പക്ഷേ ഹെൽപ്പ് ചെയ്യാം, എത്രയോ ജീവജാലങ്ങളെ നമ്മൾക്ക് ഹെൽപ്പ് ചെയ്യാം. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ വീട്ടിൽ പറയാറുണ്ടായിട്ട് ഒച്ചത്തിൽ ചൊല്ലു നാമം ജപിക്കുന്നത്, ഒച്ചത്തിൽ ചൊല്ലു എന്ന് പറയുന്നത്. വീട്ടിൽ തന്നെയുള്ള പശു, പട്ടി അല്ലെങ്കിൽ പല്ലി, എന്തായാലും ഏതെല്ലാം ജീവികളുണ്ടോ അതെല്ലാം മോക്ഷം പ്രാപിക്കും. അതല്ലെങ്കിൽ അവർക്ക് ഹൈ ആയിട്ടുള്ള ജന്മം കിട്ടും. തമേവ ശരണം ഗച്ഛ സർവഭാവേന ഭാരത തത്പ്രസാദാത് പരാം ശാന്തിം സ്ഥാനം പ്രാപ്സ്യസി ശാശ്വതം. ഹേ ഭാരത, ആ പരമപുരുഷന് ആത്മാർപ്പണം ചെയ്യൂ, ആത്മാവ് തന്നെ അർപ്പിക്കൂ. എന്തൊക്കെയാണ് നമ്മൾക്കുള്ളത്? കർമ്മേന്ദ്രിയങ്ങൾ 5, കർമ്മേന്ദ്രിയങ്ങളുടെ വർക്ക് 5, ജ്ഞാനേന്ദ്രിയങ്ങൾ 5, ജ്ഞാനേന്ദ്രിയങ്ങളുടെ വർക്ക് 5, അതിനുശേഷം മനസ്സ്, ചിത്തം, ബുദ്ധി, അഹങ്കാരം. ഇത്രയും കാര്യങ്ങളാണ് ഭഗവാന് അർപ്പിക്കാനുള്ളത്. എല്ലാം ഭഗവാന്റെ കയ്യിലുണ്ട്. യൂണിവേഴ്സ് എല്ലാം നിർമ്മിച്ച ഭഗവാൻ എല്ലാം ഉണ്ട്, നമ്മൾ കൊടുത്തിട്ട് വേണ്ട. പക്ഷേ നമ്മളുടെ കയ്യിൽ എന്താ ഉള്ളത്? നമ്മളുടെ ആത്മാവാണുള്ളത്. അതിനെ അങ്ങോട്ട് ആത്മാർപ്പണം ചെയ്യൂ. അവിടുത്തെ പ്രസാദം കൊണ്ട് നീ പരമമായ ശാന്തി നേടും. തത്പ്രസാദാത് പരാം ശാന്തി. നിനക്ക് എന്നാൽ മാത്രമേ നിനക്ക് ശാന്തി ഉണ്ടാവുള്ളൂ. ശാശ്വതമായ സ്ഥാനം പ്രാപ്തിസി. ശാശ്വതം എന്ന് പറയുന്നത് അത് എന്നാൽ മാത്രമേ നിനക്ക് സ്ഥിരമായിട്ടുള്ള ശാശ്വതമായിട്ടുള്ള പരമപദം നിനക്ക് കിട്ടുള്ളൂ. ഇതിൽ കാണിച്ചിരിക്കുന്നത് രുദ്രപ്രതാപ മഹാരാജാവ് രഥയാത്രയുടെ സമയത്ത് ഭഗവാന്റെ മുൻപിൽ ചൂലെടുത്ത് അടിച്ചു വാരുന്നതാണ്. വലിയ സ്റ്റോറിയാണ്, അതുകൊണ്ട് ഞാൻ ഇന്ന് അതിലേക്ക് കയറുന്നില്ല. അപ്പം ഈ ഇതില് രാജാവ് എന്താ ചെയ്യുന്നത്? 4th ക്ലാസ് ജോലി എന്ന് പറയുന്നത്, പക്ഷേ ഭഗവാന്റെ മുൻപിൽ അത് ഫസ്റ്റ് ക്ലാസ് എന്ന് പറയുന്നതാണ്. ഭഗവാന്റെ സർവീസ് എന്ന് പറയുന്നത് എത്ര നിസ്സാരമായിട്ടുള്ള ജോലിയാണെങ്കിലും അത് ഭഗവാന് വേണ്ടി ചെയ്യുമ്പോൾ ഭഗവാൻ അത് വലിയ വിലയാ കൊടുക്കുന്നത്. സുധാമാവിന്റെ ചെറിയൊരു അവൽപ്പൊതിക്ക് വരെ ഭഗവാൻ വലിയ വിലയാ കൊടുത്തത്. ജസ്റ്റ് നമ്മൾ ഭഗവാനെ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ 3 പ്രാവശ്യം കൃഷ്ണ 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 എന്ന് രാവിലെ എഴുന്നേൽക്കുമ്പോ തന്നെ വിളിച്ചു കഴിഞ്ഞാൽ തന്നെ ഭഗവാൻ പരമപദം കൊടുക്കുമ്പോ എത്രയോ പ്രാവശ്യം നമ്മൾ ഹരേ കൃഷ്ണ മഹാമന്ത്രം മാല എടുത്ത് വെച്ച് ജപിക്കുക എന്ന് പറയുമ്പോൾ എന്താ സംഭവിക്കുക? രാധാറാണിയോട് നമ്മൾ ചോദിക്കുകയാണ്, നമ്മൾക്ക് കൃഷ്ണനോ സർവ് ചെയ്യാനുള്ള ഒരു ചാൻസ് തരൂ രാധാറാണി എന്നാ ചോദിക്കുന്നത്. ഹരേ കൃഷ്ണ മഹാമന്ത്രം ഹരേ എന്ന് പറഞ്ഞാൽ രാധാറാണിയെ വിളിക്കുകയാണ്. ഒരു മീനിങ് അതാണ്, ഹരേ കൃഷ്ണ എന്ന് പറഞ്ഞ. അപ്പം നമ്മൾ എത്രയോ പ്രാവശ്യം വിളിക്കുമ്പോൾ അവരെന്താ വിചാരിക്കുക? ഭഗവാൻ രാധാറാണിയും ഭഗവാനും കൂടിയിട്ട് നമ്മൾക്ക് എന്ത് തന്നെ തരില്ല എന്നുള്ളത്. ഇപ്പൊ തമേവ ശരണം ഗച്ഛ സർവഭാവേന ഭാരത, എന്നെ ശരണം പ്രാപിക്കൂ, നിന്റെ ആത്മാർപ്പണം ചെയ്യൂ. തത്പ്രസാദാത് പരാം ശാന്തിം സ്ഥാനം പ്രാപ്തിസി. ശാശ്വതം നിനക്ക് പരമമായ ശാന്തിയും പരമമായ സ്ഥാനവും നിനക്ക് ഞാൻ നൽകും എന്ന് ഭഗവാൻ വാക്ക് പറയുന്നു. ലാസ്റ്റ് ലെസണിൽ ഭഗവാൻ കംപ്ലീറ്റ് പ്രോമിസ് ആണ് ചെയ്യുന്നത്. ഭഗവാൻ ലാസ്റ്റ് ആ കൺക്ലൂഷൻ എന്ന് പറയുന്നത് ഭഗവാൻ എങ്ങനെയാണ് എന്റെ അടുത്തേക്ക് തിരിച്ചു വരേണ്ടത്, എങ്ങനെയാണ് നീ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതിനെ കുറിച്ചാണ് കൂടുതലും ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. ഇതിതേ ജ്ഞാനമാഖ്യാതം, ഇനി എന്താണ് ഇതിതേ ജ്ഞാനമാഖ്യാതം ഗുഹ്യാദ്ഗുഹ്യതരമായ. ഇത്രയും നേരം ഞാൻ നിനക്ക് അതീവ രഹസ്യമായിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞു തന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത് ഭക്തരോട് പറയരുത് എന്ന് പറയുന്നത്. ഭക്തിയില്ലാത്തവർക്കും അനദർ റിലീജിയൻ ഉള്ളവർക്കും ഒന്നും നമ്മളിത് പറഞ്ഞു കൊടുക്കരുത്. വിമൃശ്യൈതശേഷീണ യഥേച്ഛസി തഥാ കുരു. കഴിഞ്ഞ ബാച്ചില് 34th ബാച്ചില് ഒരു പ്രഭുജി പറഞ്ഞതാണ്, ഇത് വായിക്കും തോറും കരച്ചില് വരും, എപ്പോഴും കണ്ണ് നിറയും എന്ന് പറയാറുണ്ടായിരുന്നത്. എത്രയും നേരം ഞാൻ പറഞ്ഞു ഇത്ര കാര്യങ്ങൾ, എന്നിട്ട് നിനക്ക് ഇഷ്ടമുള്ളത് നീ ചെയ്യൂ അർജുന എന്ന് പറയുന്ന ഒരു മനസ്സൊന്ന് ആലോചിച്ച് നോക്കൂ. ആ കൃഷ്ണന്റെ ആ മനസ്സ്, ചങ്ങാതി എന്ന് പറയുന്ന അവസ്ഥ, അത് കണ്ടിട്ട് എപ്പോഴും കണ്ണ് നിറയും എന്ന് പറഞ്ഞിട്ട് ഒരു പ്രഭുജി പറഞ്ഞിട്ടുണ്ടായിരുന്നു ലാസ്റ്റ് ക്ലാസ്സില്. ഇതിതേ ജ്ഞാനമാഖ്യാതം ഗുഹ്യാദ്ഗുഹ്യതരം മയാ വിമൃശ്യൈതശേഷേണ. നന്നായിട്ട് ആലോചിക്കൂ, എന്നിട്ട് യഥേച്ഛസി തഥാ കുരു. നിന്റെ ഇഷ്ടപ്രകാരം, ഇച്ഛ നിന്റെ ഇഷ്ടം അത് പ്രകാരം തഥാ കുരു ചെയ്യൂ. ഇപ്രകാരം അതീവ രഹസ്യമായിട്ടുള്ള ജ്ഞാനമാണ് ഞാൻ നിനക്ക് വിവരിച്ചു തന്നത്. ഇനി സമഗ്രമായി ആലോചിച്ചതിന് ശേഷം ഹിതമെന്ന് തോന്നുന്നത് എന്തോ അത് ചെയ്യൂ. എന്നിട്ട് അവസാനം അർജുനൻ എഴുന്നേറ്റ് നിന്നു. ഇന്ന് 18ാമത്തെ അധ്യായത്തിലെ 1ാമത്തെ ലെസൺ തൊട്ട് അർജുനൻ ഇരിക്കുകയാണ്, വിഷമിച്ചിരിക്കുകയായിരുന്നു. ഇന്ന് അർജുനൻ എഴുന്നേറ്റ് നിന്ന് അമ്പെയ്യാനായിട്ട് റെഡി ആയിട്ടുണ്ട്.
അപ്പൊ യഥേച്ഛസി തഥാ ഒരു ഫ്രീഡം തന്നിട്ടുണ്ട് ഭഗവാൻ. നമുക്ക് ഓരോരുത്തർക്കും ഫ്രീഡം തന്നിട്ടുണ്ട്. ഭഗവാൻ പരമാത്മാവായിട്ട് ഉള്ളിൽ ഇരിക്കുന്നുണ്ട്. നമ്മൾ തോന്നിക്കുന്നുണ്ട് അത് ചെയ്യല്ലേ, വേണ്ടാത്തതാണ് എന്നൊക്കെ തോന്നിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ ചെയ്താലും ഭഗവാൻ ഒന്നും നമ്മൾക്ക് എഗെയിൻസ്റ്റ് ആയിട്ടൊന്നും പ്രവർത്തിക്കുന്നില്ല. എന്തുകൊണ്ടാണ്? നമ്മൾക്ക് ആ ഫ്രീഡം തന്നിട്ടുണ്ട് ഭഗവാൻ. ഈ ജന്മം യൂസ് ചെയ്തോളൂ നിനക്ക് ഇഷ്ടമുള്ള രീതിയിൽ. പക്ഷേ ഭഗവാൻ അതിന് ഭഗവത്ഗീത പറഞ്ഞു തന്നിട്ടുണ്ട് എങ്ങനെയാണ് ചെയ്യേണ്ടത്, യൂസ് ചെയ്യേണ്ടത് നമ്മുടെ ബോഡി എന്നുള്ളത്. മാംഗ്ലൂരിലെ ഡെയ്റ്റീസ് ആണ്, രാധേ ഗോവിന്ദ എന്ന് പറയുന്ന ഡെയ്റ്റീസ് ആണ്. അടുത്ത ദിവസം 24-ാം തീയതി സോഫ്റ്റ് ഓപ്പണിംഗ് ആണ് ആ ടെമ്പിളിന്റെ. എല്ലാവരും അക്ഷയ തൃതീയൊക്കെ ആയിട്ട് എന്തെങ്കിലും ഡൊണേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. നമ്മൾ സ്വർണം വാങ്ങി കൂട്ടി വെക്കുകയല്ല വേണ്ടത്, നമ്മൾ അമ്പലങ്ങളൊക്കെ പണിയുന്നത് നമ്മൾ ഹെൽപ്പ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. മന്മനാഭവമദ്ഭക്തോ, ഇത് നമ്മൾ പഠിച്ചിട്ടുണ്ട് 9th ലെസണില്. വീണ്ടും പറയുകയാണ് ഭഗവാൻ 65th ശ്ലോക, മന്മനാഭവമദ്ഭക്തോ മദ്യാജി മാം നമസ്കുരു മാമേ വൈശ്യസി സത്യം ദേ പ്രതിജാനി പ്രിയോസിമേ. സത്യമാണ് അർജുന ഞാൻ പറയുന്നത്, അത് ചെയ്തു കഴിഞ്ഞാൽ നിനക്ക് എന്റെ അടുത്ത് തന്നെ വരാം എന്നുണ്ടാവുന്ന ആലോചിച്ച് നോക്കൂ. സത്യം ചെയ്യുന്നു ഭഗവാൻ അർജുനനോട്, സത്യം ചെയ്ത് പറയുന്നു മന്മനാഭവമദ്ഭക്തോ, എന്റെ ഭക്തനാവുക, എന്നെ തന്നെ മനസ്സിൽ ധ്യാനിക്കുക, മതിയാജി എന്നെ തന്നെ ആരാധിക്കുക, മാം നമസ്കുരു എന്നെ തന്നെ നമസ്കരിക്കുക. എന്നാൽ മാമേ വൈശ്യസി സത്യം ദേ, എന്റെ അടുത്ത് തന്നെ വരാം അർജുന, സത്യമാണ്. പ്രതിജാനേ പ്രിയോസിമേ, ഞാൻ തീർത്ത് പറയുന്നു, ഞാൻ ഫൈനലാണ് പറയുന്നത്. എന്തുകൊണ്ടാണ്? പ്രതിജാനേ പ്രിയോസിമേ, നീ എനിക്ക് പ്രിയപ്പെട്ടവനാണ് എന്ന് ഭഗവാൻ പറയുന്നു. ആ ഭഗവാന്റെ ഒരു ഇന്നസെൻസ് ആയിട്ടുള്ള ആ ഒരു എന്താ പറയാ, നമ്മളുടെ ആ സത്യം ചെയ്യുന്ന ആലോചിച്ച് നോക്കൂ. സത്യമാണ് നിനക്ക് എന്റെ അടുത്തേക്ക് തിരിച്ചു വരാം എന്ന് പറയുന്നത് എന്തുമാത്രം കാരുണ്യാണെന്ന് ആലോചിച്ച് നോക്കൂ. മന്മനാഭവമദ്ഭക്തോ മദ്യാജി മാം നമസ്കുരു മാമേ വൈശ്യസി സത്യം ദേ, എന്റെ അടുത്തേക്ക് തന്നെ തിരിച്ചു വരാം. സത്യാണ് അർജുന. പ്രതിജാനേ പ്രിയോസിമേ, നീ എനിക്ക് വേണ്ടത് പ്രിയപ്പെട്ടവനായതുകൊണ്ട് ഞാൻ നിനക്ക് വാക്ക് തരുന്നു, നീ എന്റെ അടുത്തേക്ക് തിരിച്ചു വരും. കൊച്ചുകുട്ടികളൊക്കെ എന്തെങ്കിലും വേണ്ടാത്തത് ചെയ്യുമ്പോഴും അല്ലെങ്കിൽ ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്തു എന്ന് പറയുമ്പോഴും അവര് പറയാറില്ലേ, സത്യാണ് ഞാൻ ചെയ്തിട്ടില്ല എന്ന് പറയുന്നത്. അത്ര ഇന്നസെന്റ് ആയിട്ടുള്ള ഒരു ഇത് മാമേ വൈശ്യസി സത്യം പ്രോമിസ് ചെയ്യുകയാണ് ഭഗവാൻ നമ്മളെ തിരിച്ചു കൊണ്ടുപോകും എന്നുള്ളത്. എന്തുമാത്രം ചെയ്യുക? മന്മനാഭവമദ്ഭക്തോ മദ്യാജി മാം നമസ്കുരു. 66th ശ്ലോകം ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകം. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാം സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുച. സർവധർമ്മങ്ങളെയും ത്യജിച്ച്, സർവധർമാൻ പരിത്യജ്, ഇതുവരെ ഞാൻ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും നീ മറന്നു കളയൂ അർജുന. മാം ഏകം ശരണം വ്രജ, നീ ആകെ ശരണം ചെയ്യൂ, എന്നെ മാത്രം ശരണം പ്രാപിക്കൂ, ശരണം തേടൂ. മാം ഏകം, എന്നെ മാത്രം ശരണം പ്രാപിക്കൂ. അഹം ത്വാം സർവപാപേഭ്യോ, ഞാൻ നിന്നെ, അഹം ത്വാം സർവ പാപേഭ്യോ, എല്ലാ പാപങ്ങളിൽ നിന്നും മോക്ഷയിഷ്യാമി, മോചിപ്പിക്കും. മാ ശുച, ഡോണ്ട് വറി, ഭയപ്പെടണ്ട. എന്നാലോചിച്ച് നോക്കൂ, നമ്മളോട് ആരെങ്കിലും മാ ശുച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഡോണ്ട് വറി എന്ന് പറഞ്ഞ് ഷോൾഡറിൽ ഒന്ന് തൊട്ട് കഴിഞ്ഞാൽ നമ്മൾക്ക് എന്താ സംഭവിക്കുക? സർവധർമ്മങ്ങളെയും ത്യജിച്ച് എന്നിൽ തന്നെ ശരണം തേടുക, ഞാൻ നിന്നെ സകല പാപ പ്രതികരണങ്ങളിൽ നിന്നും മോചിപ്പിക്കാം, ഭയപ്പെടേണ്ട. അതല്ലെങ്കിൽ നമ്മൾ എത്രത്തോളം പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളിനി എത്രത്തോളം വർഷങ്ങളായിരിക്കും, ജന്മങ്ങളായിരിക്കും നമ്മൾ നരകങ്ങളിലൊക്കെ കിടക്കേണ്ടത്. എന്നിട്ട് നമ്മൾക്ക് ഇപ്പോ ഈ ഭൂമിയിൽ ഒരു ലൈഫ് കിട്ടിയിരിക്കുന്നു. എന്തിനു വേണ്ടിയിട്ട്? ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാനുള്ള ഒരു ഉപകരണം നമ്മൾക്ക് കിട്ടിയിരിക്കുന്നു. ബോഡി എന്ന് പറയുന്നത് ആത്മാവിനെ ഭഗവാന്റെ അടുത്തേക്ക് എത്തിക്കാനുള്ള ഉപകരണമാണ് നമ്മൾക്ക് ശരീരം എന്ന് പറയുന്നത്. അത് നമ്മൾ നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്ത് ഭഗവാനെ തന്നെ ശരണം പ്രാപിച്ച് നമസ്കരിച്ചാൽ എന്താണ് കിട്ടുക? ഭഗവാൻ പറയുന്നു, ഇതുവരെ പറഞ്ഞ ശാസ്ത്രങ്ങളും എല്ലാം നീ മറന്നു കളയൂ, എന്നിട്ട് എന്നെ ശരണം പ്രാപിക്കൂ. എന്നിട്ട് ഞാൻ എന്താ ചെയ്യുക? പാപ പ്രതികരണങ്ങളിൽ നിന്നും, നിന്റെ പാപത്തിൽ നിന്നും മോചിപ്പിക്കും. അപ്പോഴേക്കും നമ്മുടെ ലക്ക് എന്ന് പറയുന്നത് മാറിക്കഴിഞ്ഞു, മിസ്ഫോർച്യൂൺ എന്ന് പറയുന്നത് മാറിക്കഴിഞ്ഞു. നമ്മൾ ആ നരകവാസത്തിൽ നിന്നും നമ്മൾ രക്ഷപ്പെട്ടു കഴിഞ്ഞു. ഭഗവാനെ, നിന്റെ കാൽക്കൽ ഞാൻ എല്ലാം സമർപ്പിക്കുന്നു. എന്റെ ഈ ജന്മവും ഇതുവരെ ചെയ്തിട്ടുള്ള പാപങ്ങളും പുണ്യങ്ങളും എല്ലാ കർമ്മങ്ങളും, ഇതുവരെ ഞാൻ കഴിഞ്ഞു വന്നിട്ടുള്ള ജന്മങ്ങളും ഇനി വരാനിരിക്കുന്ന ജന്മങ്ങളും, എന്റെ ശ്വാസവും എല്ലാം നിന്റെ കാൽക്കൽ
സമർപ്പിക്കുന്നു എന്ന് പറയുന്ന ആ ഒരു ആത്മസമർപ്പണമാണ് നമുക്ക് ലാസ്റ്റ് മൊമെന്റിൽ വേണ്ടത്. എപ്പോ വേണ്ടത്? നമ്മളിപ്പോ 18ാമത്തെ അധ്യായം പഠിക്കുമ്പോൾ നമ്മൾക്ക് ആ ഒരു ഫീല് നമ്മൾക്ക് മനസ്സിലാകും, എങ്ങനെയാണ് സമർപ്പിക്കേണ്ടത് ഭഗവാനെ എന്നുള്ളത്. ഇതുവരെയുള്ള എന്റെ നിശ്വാസങ്ങളും ഞാൻ ചെയ്ത് കൂട്ടിയിട്ടുള്ള പാപങ്ങൾ അത്രയും, പുണ്യങ്ങൾ അത്രയും, ഇതുവരെ വന്നിട്ടുള്ള ജന്മവും ശരീരവും ഇനി വരാനിരിക്കുന്ന ജന്മങ്ങളും എല്ലാം ഭഗവാനെ നിന്റെ കാലത്തിൽ തന്നെ സമർപ്പിക്കുന്നു. നീ തന്നെ സാരഥിയാവുക. അർജുനന്റെ രഥം തെളിയിച്ചതുപോലെ തന്നെ എന്റെ ശരീരമാകുന്ന രഥവും എന്റെ ഈ യാത്രയുടെ സാരഥിയും നീ തന്നെയാവുക എന്ന് പറയുക. ഭഗവാൻ തന്നെയാണ് നമ്മുടെ ഓരോരുത്തരുടെയും ലൈഫ് എഴുതി വെച്ചിട്ടുള്ളത്. ഓതർ ഭഗവാൻ തന്നെയാണ്. നെക്സ്റ്റ് ചാപ്റ്റർ ഭഗവാൻ അറിയാം. എന്നാൽ കൂടി ചില ലെസൺസിലോ ചില പേജസിലൊന്നും എഴുതിയിട്ടുണ്ടാവില്ല. എന്താ കാരണം? ഭഗവാൻ പറയും ആസ് യു വിഷ് എന്ന് പറയും, നിനക്കിഷ്ടമുള്ളതുപോലെ ജീവിക്കുക എന്ന് പറയും. അതാണ് നമ്മളിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്താ ചെയ്യേണ്ടത്? സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാം സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുച. ഭഗവാൻ തന്നെ പറയുന്നു മാ ശുച, ഡോണ്ട് വറി എന്ന് പറയുന്നു. ജസ്റ്റ് സറണ്ടർ ചെയ്യുക. ഇതിനു മുൻപ് ഒരു പ്രഭുജി പറഞ്ഞതാണ് ക്ലാസ്സിൽ, ഈ ശ്ലോകം അവരുടെ നാട്ടിൽ ഒരു പ്രായമുള്ള ഒരു ആളുണ്ടായിരുന്നു. എപ്പോഴും ഒരു ഭഗവത്ഗീത കയ്യിൽ ഉണ്ടാകും. എല്ലാവരോടും പറയും വായിക്കൂ, ഭഗവത്ഗീത വായിക്കൂ എന്നൊക്കെ പറയുന്നു. ഈ പ്രഭുജി യങ് ആയിരിക്കുന്ന കാലത്ത് കേൾക്കും ഇങ്ങനെ. അപ്പൊ ഈ പ്രഭുജി എല്ലാ ദിവസവും പറയുന്ന സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ. എന്നിട്ട് കഴിഞ്ഞ ലാസ്റ്റ് 1-2 ബാച്ചസിന് മുൻപുള്ള സമയമാണ്. അപ്പം ആ പ്രഭുജി പറഞ്ഞു, മാതാജി ഇപ്പൊ ഈ ക്ലാസ്സിൽ വന്നിരുന്നിട്ടാ എനിക്ക് അതിന്റെ മീനിങ് മനസ്സിലായത്. എത്രയോ വർഷം ആ മനുഷ്യൻ ഞങ്ങളോടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആൾത്തറയിലൊക്കെ ഇരിക്കുന്ന സമയത്ത് സർവധർമാൻ പരിത്യജ്യ എന്ന് പറയുമായിരുന്നു. ജസ്റ്റ് നമ്മൾ കേൾക്കും, ഒരു ചെവി കൊണ്ട് വിടുമായിരുന്നു. എന്നിട്ട് ഇപ്പോഴാണ് അതിന്റെ ആ ഒരു സെൻസ് മനസ്സിലായത് എന്ന് പറയും. ജസ്റ്റ് നമ്മള് എന്താ ചെയ്യേണ്ടത്? ഞാനിപ്പോ പറഞ്ഞ രീതിയിൽ ശ്വാസങ്ങളെയും നിശ്വാസങ്ങളെയും പ്രാണനെയും ഇനി വരാനിരിക്കുന്ന ജന്മങ്ങളെയും എല്ലാം ഭഗവാന്റെ കാലത്തില് സമർപ്പിക്കുക. മാമേകം ശരണം വ്രജ. ഇതം പരമം ഗുഹ്യം. ഇതുവരെ പറഞ്ഞിട്ടുള്ളത് വളരെയധികം ഗുഹ്യമായിട്ടുള്ള ജ്ഞാനമാണ്, സീക്രട്ട് ആയിട്ടുള്ളതാണ്. മദ്ഭക്തേഷ്വഭിദാസ്യതി. ആരാണോ ഭക്തന്മാർക്ക് ഉപദേശിക്കുന്നത്, ഭക്തിമയി പരാം കൃത്വ മാമേ വൈശ്യത്യ സംശയ. അത് ഭക്തിയുടെ സേവനമാണ്, എന്റെ സർവീസാണ് ചെയ്യുന്നത്. ഭക്തന്മാർക്ക് ഭഗവത്ഗീത പറഞ്ഞു കൊടുക്കുന്നത് ആരാണോ അയാള് തീർച്ചയായും എന്നിലേക്ക് തിരിച്ചെത്തുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ നമ്മൾ ഭഗവത്ഗീത പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട ഡ്യൂട്ടി എന്താണ്? പ്രീച്ചിങ് ആണ്. എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുക, ഭക്തർക്ക് പറഞ്ഞു കൊടുക്കുക എന്നുള്ളത്. എന്തുകൊണ്ടാണ്? ഭഗവാൻ അത് വളരെ ഇഷ്ടമാണ്. ഭഗവാൻ അത് സ്വന്തം വളരെ ഇഷ്ടപ്പെട്ട ഭൃത്യൻ എന്നാണ് പറയുന്നത്. യൈതം, ഈ ഇത്രയും സീക്രട്ട് ആയിട്ടുള്ളത്, ഭക്തേഷ്വഭിദാസ്യതി. ആരാണോ എന്റെ ഭക്തനെ ഉപദേശിക്കുന്നത്, ഭക്തിമയി പരാം കൃത്വ, അതാണ് ഭക്തി എന്ന് പറയുന്നത്. മാമേ ഭൈഷ്യത്യ സംശയ, എന്റെ അടുത്തേക്ക് അയാൾ തിരിച്ചു വരികയും ചെയ്യും. പരമരഹസ്യമായി ജ്ഞാനത്തെ എന്റെ ഭക്തന്മാർക്ക് ഉപദേശിക്കുന്നവന് ശുദ്ധ ഭക്തിയുടെ സേവനം സുനിശ്ചിതമാണ്. വളരെ വലിയ സേവനമാണ് നമ്മൾ ചെയ്യുന്നത്. ഭഗവത്ഗീത എന്ന് പറയുന്നത് ഇങ്ങനെ ഇരുന്ന് ഡിസ്കസ് ചെയ്യുക എന്ന് പറയുന്നത്. ഭഗവാനിലേക്ക് നമ്മൾ തിരിച്ചു പോവുകയും ചെയ്യും. ഭഗവാന്റെ വാക്കാണ്. എന്നുവെച്ചാൽ തസ്മാൻ മനുഷ്യേഷു, ഇതിനേക്കാളും നല്ല ഒരു ഭക്തൻ, പ്രിയപ്പെട്ടവനായിട്ട് എനിക്ക് വേറെ ഇല്ല. എന്നുവെച്ചാൽ തസ്മാൻ മനുഷ്യേഷു, മനുഷ്യരിൽ ഇനി ഈ ഭൃത്യനേക്കാളും അപ്പുറത്തേക്ക് ഭൃത്യൻ ഇല്ല എനിക്ക്. കശ്ചിന്മേ പ്രിയകൃതമഹ, പ്രിയനായിട്ട്. ഭവിതാനച്ചമേ തസ്മാത് അന്യപ്രിയതരോ ഭുവി. ഭൂതകാലത്തിലും ഉണ്ടാകില്ല, ഇനി ഒരിക്കലും ഉണ്ടാവുകയുമില്ല. ആരാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം? ഭഗവത്ഗീത പറഞ്ഞു കൊടുക്കുന്നവനാണ്. ആ ഭൃത്യനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. തസ്മാൻ മനുഷ്യേഷു കശ്ചിന്മേ പ്രിയകൃതമഹ ഭവിതാനച്ചമേ തസ്മാത് അന്യപ്രിയതരോ ഭുവി. എനിക്ക് ഇതിനേക്കാളും അപ്രത്യേകമായിട്ടൊരു ഭക്തനില്ല എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഭഗവത്ഗീത വായിക്കണം, കമ്പൽസറി ആയിട്ട് ഓരോ ദിവസവും വായിക്കണം. നമ്മൾക്ക് കഴിയാവുന്ന രീതിയിൽ ഭക്തർക്ക് പറഞ്ഞു കൊടുക്കുക, അഭക്തർക്കല്ല. ഇതാണ് ഭഗവാന്റെ വാക്ക് എന്ന് പറയുന്നത്. ഇനി എന്താണ് നമ്മൾ തമ്മിൽ നടത്തുന്ന പാവനമായി ഈ സംഭാഷണം പഠിച്ചറിയുന്നവർ ബുദ്ധി കൊണ്ട് എന്നെ ആരാധിക്കുകയാണ് ചെയ്യുന്നതെന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു. ഭഗവാന്റെ ആരാധനയാണ് നമ്മൾ 18 ദിവസം പൂജയാണ് ചെയ്തുകൊണ്ടിരുന്നത്. 8 to 9, 7:30 to 8 വരെ ശ്ലോകം വായിച്ചു, നമ്മൾ ഭഗവാന്റെ ട്രാൻസ്ലേഷൻ വായിച്ചു, നമ്മൾ കേട്ടു, കീർത്തനം ചൊല്ലി, നമ്മൾ ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലി. അതിനുശേഷം നമ്മൾ 1 hour ഇത് ഡിസ്കസ് ചെയ്തു. അപ്പൊ എന്താണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്? ബുദ്ധി കൊണ്ടുള്ള ആരാധനയാണ്. നമ്മൾ പൂക്കള് വെച്ച് ആരാധിക്കുക, എന്തെങ്കിലും ഐറ്റംസ് വെച്ച് യജ്ഞം ചെയ്യുക, ആരതി ഒഴിയുക, ഇതെല്ലാം
നമ്മള് ബുദ്ധി കൊണ്ട് ചെയ്തു. ബുദ്ധി കൊണ്ട് ചെയ്ത ആരാധനയാണ് ഭഗവത്ഗീത പഠനം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ കിടന്നുകൊണ്ട് കേൾക്കുക അങ്ങനെയൊന്നും നമ്മൾ ചെയ്തുകൂടാ. ഇത് നമ്മളുടെ ആരാധനയാണ്. നമ്മളെ പൂജിച്ചുകൊണ്ടായിരുന്നത് ഭഗവാന്റെ ഈ സംവാദം. ഇത് കേൾക്കുന്നവരും പഠിക്കുന്നവരും എന്താ ചെയ്യുന്നത്? ബുദ്ധി കൊണ്ടുള്ള ആരാധനയാണ് നമ്മൾ ചെയ്യുന്നത്. കുന്തിപുത്രനായ ധനഞ്ജയ, നീ ഇതെല്ലാം ശ്രദ്ധയോടുകൂടി കേട്ടില്ലേ? കുന്തിപുത്രനായിട്ടുള്ള ധനഞ്ജയ വിളിക്കുന്നു, അജ്ഞാനത്തിൽ നിന്നുള്ളവായ നിന്റെ വ്യാമോഹം ഇപ്പോൾ തീർന്നില്ലേ? അപ്പൊ ഭഗവാൻ ഓൾറെഡി കൺക്ലൂഡ് ചെയ്തു കഴിഞ്ഞു. ഇത്രയും പറഞ്ഞാൽ തന്നെ വ്യാമോഹം മാറിക്കഴിഞ്ഞു. നമ്മളും അതുപോലെ ആയി മാറിയില്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മളും സർവം സറണ്ടർ എന്നുള്ള, സർവം സമർപ്പണം എന്നുള്ള അവസ്ഥയിലേക്ക് നമ്മളുടെ മനസ്സിൽ എത്തിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ 18 ദിവസം കൊണ്ട് ചെയ്ത ആരാധനയ്ക്ക് ഫലം നമ്മൾ ചോദിച്ചുകൂടാ. കർമ്മ ഫലഹേതുർഭു എന്ന് പറഞ്ഞാൽ പോലും. പക്ഷെ എന്തുകൊണ്ടാണ് നമ്മൾ അത് ചെയ്തത് എന്നുള്ളതിന്റെ ആ ഒരു കംപ്ലീഷനായി അർജുനൻ പറഞ്ഞു, അല്ലയോ പ്രിയപ്പെട്ട കൃഷ്ണ, ഹേ അച്യുത, ഇപ്പോൾ എന്റെ വ്യാമോഹം തീർന്നു. അങ്ങയുടെ കരുണ കൊണ്ട് ബുദ്ധി തിരിച്ചു കിട്ടി. നമ്മൾക്കൊക്കെ സംഭവിച്ചതുപോലെ തന്നെ നമ്മൾക്ക് മനസ്സിലായി ഭഗവാൻ ആരാണ് എന്നുള്ളത്. ഞാനിപ്പോൾ ദൃഢനും സംശയരഹിതനുമാണ്. ഞാനിപ്പോൾ സ്ട്രോങ് ആയി കഴിഞ്ഞു. അങ്ങയുടെ ആജ്ഞ അനുസരിച്ച് പ്രവർത്തിക്കാൻ തയ്യാറായി കഴിഞ്ഞു. കരിഷ്യേ വചനം തവ, ഞാൻ നിന്റെ വചനമാണ് ചെയ്യുക. നീ പറഞ്ഞതാണ് ഞാൻ ഇനി ചെയ്യുക എന്ന് പറഞ്ഞു. അങ്ങയുടെ ആജ്ഞ അനുസരിച്ച് കരിഷ്യേ വചനം തവ, അതായിരിക്കണം നമ്മളുടെ പോളിസി എന്ന് പറയുന്നത്. യോഗക്ഷേമം വഹാമ്യഹം എന്നൊക്കെ പറയുന്ന സ്ലോഗനൊക്കെ നമ്മൾ ഇതിൽ കണ്ടിട്ടുണ്ട്, എന്തില് LICയിലൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ ശരിയായ സ്ലോഗൻ നമ്മൾക്ക് എന്താ വേണ്ടത്? ഭഗവത്ഗീത പഠിച്ച ഓരോ ഭക്തനും വേണ്ടത് സ്ലോഗൻ എന്ന് പറയുന്നത് എന്താണ്? കരിഷ്യേ വചനം തവ, ഞാൻ നീ പറയുന്നത് ഞാൻ കേൾക്കൂ എന്ന് പറയുന്നത് അർജുനൻ പറഞ്ഞു. ആ അവസ്ഥയിലേക്കാണ്. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം പ്രഭുജി എന്നോട് പറഞ്ഞു, എനിക്ക് കരച്ചിൽ വരുന്നു മാതാജി. ഈ ക്ലാസ് കഴിഞ്ഞപ്പോഴേക്കും ഞാനപ്പോ ആ ആളോട് പ്രഭുജിയോട് പറഞ്ഞത്, അപ്പം അതനുസരിച്ച് ചെയ്യൂ. കരിഷ്യേ വചനം തവ, അർജുനൻ പറഞ്ഞതുപോലെ തന്നെ ചെയ്യൂ എന്നാണ് ഞാൻ അതിന് ആൻസർ കൊടുത്തത്. കരിഷ്യേ വചനം തവ. ഇപ്രകാരം സഞ്ജയൻ പറയുന്നു. മഹാത്മാക്കളായിട്ടുള്ള കൃഷ്ണാർജുനൻ ഒരു റൂമിലിരുന്ന് ധൃതരാഷ്ട്രയോട് പറഞ്ഞു കൊടുക്കുകയാണ് സഞ്ജയൻ. അത് റൂമിൽ തന്നെ ഇരുന്ന് ഞാനത് പറഞ്ഞു കൊടുക്കുന്നത് ലാസ്റ്റ് എൻഡ് ചെയ്യാൻ ഞാൻ കേട്ടു. അത്ഭുതകരമായ സന്ദേശം എന്നെ കൊൾമയർ കൊള്ളിക്കുന്നു. യോഗേശ്വരനായി കൃഷ്ണൻ തന്നെ അർജുനന് പരമരഹസ്യമായി യോഗം ഉപദേശിച്ചത് വ്യാസദേവന്റെ അനുഗ്രഹത്താൽ എനിക്ക് കേൾക്കാനിട വന്നു. ധൃതരാഷ്ട്രക്ക് വേണോ എന്ന് ചോദിച്ചതാണ് ദിവ്യ വേണ്ട എന്ന് പറഞ്ഞു. അപ്പൊ വ്യാസശിഷ്യനായിട്ടുള്ള സഞ്ജയൻ അത് കൊടുത്തു. എന്നിട്ട് ഇത് അങ്ങോട്ട് പറഞ്ഞു കൊടുത്തോളൂ എന്ന് പറഞ്ഞു. കൃഷ്ണാർജുനന്മാരുടെ അത്ഭുതകരങ്ങളായ പുണ്യ സംവാദം വീണ്ടും വീണ്ടും ഓർത്തോർത്ത് ഞാൻ അനുനിമിഷം അന്തപുളകിതനാകുന്നു രാജാവേ. എനിക്ക് രോമാഞ്ചം വരുന്നു. ഭക്തിയുടെ ലക്ഷണമാണ് രോമാഞ്ചം വരിക, മുടി ഇങ്ങനെ നിൽക്കുക, കണ്ണിൽ നിന്ന് വെള്ളം വരിക, അതുപോലെയുള്ളതൊക്കെ നമ്മളുടെ 8 ലക്ഷണങ്ങളാണ് നമ്മൾക്ക് ഭക്തിക്ക് പറഞ്ഞിട്ടുള്ളത്. അതിലുള്ള ലക്ഷണങ്ങളാണ് അനന്തപുളകിതനാവുക എന്നുള്ളത്. കൃഷ്ണന്റെ അത്ഭുതാവഹമായ രൂപമോർക്കും തോറും എനിക്ക് വിസ്മയം വർദ്ധിക്കുന്നു. വീണ്ടും വീണ്ടും സന്തോഷമുണ്ടാകുന്നു. ആ ഒരു വിശ്വരൂപ ദർശനം ഒന്നും കൂടി ആലോചിച്ചിട്ട് സഞ്ജയൻ സന്തോഷിക്കുകയാണ്. എന്നിട്ട് ഭക്തി കൊണ്ട് നമ്മൾക്ക് കണ്ണ് നിറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ പ്രാർത്ഥന ഭഗവാനിലേക്ക് എത്തി എന്നാണ് അതിന്റെ അർത്ഥം. ലാസ്റ്റ് ശ്ലോകമാണ്, എത്ര യോഗേശ്വര കൃഷ്ണോ എത്ര പാർത്ഥോ ധനുർധരഃ തത്ര ശ്രീർ വിജയോ ഭൂതർ ധ്രുവാനീതിർ മതിർ മമ. എവിടെയാണോ സഞ്ജയൻ ധൈര്യമായിട്ട് പറഞ്ഞു ധൃതരാഷ്ട്രരോട്, വിജയം എവിടെയാണ്? എവിടെ യോഗേശ്വരനായിട്ടുള്ള കൃഷ്ണനുണ്ടോ, എത്ര യോഗേശ്വര കൃഷ്ണോ, യോഗേശ്വരനായിട്ടുള്ള യോഗമാണ് ഇതെല്ലാം പറഞ്ഞു തന്നിട്ടുള്ളത് കൃഷ്ണൻ. യോഗേശ്വരനായിട്ടുള്ള കൃഷ്ണനുണ്ടോ? എവിടെ വില്ലാളി വീരനായിട്ടുള്ള അർജുനനുണ്ടോ ധനുർധരഃ വില്ല് പിടിച്ചിട്ടുള്ളത്? അവിടെയാണ് തത്ര ശ്രീർ വിജയോ ഭൂതിർ ധ്രുവാനീതിർ മതിർ മമ. ഇത്രയും കാര്യങ്ങൾ അവിടെയാണ്. അസാധാരണ ശക്തിയും ഐശ്വര്യവും വിജയവും നീതിയും ഉള്ളത്, മതിർ മമ ബുദ്ധിയും ഉള്ളത് എന്നാണ് എന്റെ അഭിപ്രായം. സഞ്ജയന് തല പോകുമോ എന്ന് പോലും നോക്കാതെ സഞ്ജയൻ റൂമിൽ തന്നെ നിൽക്കുന്നു. ധൃതരാഷ്ട്രക്ക് വേണമെങ്കിൽ എന്തും ചെയ്യാം. എവിടെയാണ് വിജയം എന്ന് സഞ്ജയൻ പറഞ്ഞു കഴിഞ്ഞു. എത്ര യോഗീശ്വര കൃഷ്ണോ എത്ര പാർത്ഥോ ധനുർധരഃ തത്ര ശ്രീർ വിജയോ ഭൂതർ ധ്രുവാനീതിർ മതിർ മമ. ഭഗവാൻ എവിടെയാണോ ഉള്ളത്, ധനുർധരനായിട്ടുള്ള അർജുനൻ എവിടെയാണുള്ളത്, അവിടെയാണ് വിജയവും നീതിയും മതിയും എല്ലാം ഉള്ളത്. ഐശ്വര്യവും ധ്രുവം എന്ന് പറഞ്ഞാൽ ചലിക്കാത്ത അവസ്ഥ, ഇതെല്ലാം അസാധാരണ ശക്തിയുമെല്ലാം അവിടെയാണുള്ളത്. സഞ്ജയൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി നമ്മൾക്ക് ഓടിച്ചെന്ന് മഹാത്മ്യം നോക്കാം. ശങ്കരാചാര്യർ എഴുതിയിട്ടുള്ള മഹാത്മ്യം. ഗീതാശാസ്ത്രം ഇതം പുണ്യം എപ്പടേ പ്രേതപുമാൻ വിഷ്ണു പദമവാപ്നോതി ഭയശോകാദി വർജിത. എന്തുകൊണ്ടാണ് നമ്മൾ ഗീത
പഠിച്ചത് എന്നുള്ളത്. ആദ്യം പഠിക്കുന്നതിന് മുൻപ് നമ്മൾ ഗീതാമഹാത്മ്യം പറഞ്ഞത് എന്തുകൊണ്ടാണ് നമ്മൾ ഇത് പഠിക്കുന്നത് എന്നുള്ളത്. ഇനി നമ്മൾ പഠിച്ചു കഴിഞ്ഞതിന്റെ ഇതാണ് നമ്മൾ എന്തുകൊണ്ടാണ് പഠിച്ചത് എന്നുള്ളത്. പവിത്രമായി ഗീതാശാസ്ത്രത്തെ പ്രയത്നപൂർവ്വം പഠിക്കുന്നവൻ ഭയശോകങ്ങളിൽ നിന്ന് മുക്തനായി വിഷ്ണുവിന്റെ പദം പോകുന്നു. വിഷ്ണു പദം അവാപ്നോതി ഭയശോകാതിവർജിത. ഭയവും ശോകവും എല്ലാം ഒഴിഞ്ഞ് വിഷ്ണു പദം പ്രാപിക്കുന്നു. ഗീതാധ്യയനശീലസ്യ പ്രാണായാമ പരസ്യച്ച് നൈവ സന്ധിഹി പാപാനി പൂർവജന്മകൃതാനിച്ച്. എല്ലാ ദിവസവും അധ്യയനശീലസ്യ ഹാബിറ്റാക്കി മാറ്റുക. പ്രാണായാമ പരസ്യച്ച് പ്രാണായാമവും കൂടി ചെയ്തു കഴിഞ്ഞാൽ നൈവ സന്ധിഹി പാപാനി പാപങ്ങളെല്ലാം പൂർവമായിട്ട് ചെയ്ത പാപങ്ങളൊക്കെ തീരുകയും ചെയ്യും. ഇനി പുതിയതായിട്ട് പാപങ്ങൾ വരാതിരിക്കുകയും ചെയ്യും. മലനിർമോചനം പുംസാം ജലസ്നാനം ദിനേ ദിനേ സകൃത്ഗീതാമൃത സ്നാനം സകൃത്ഗീതാംഭരസി സ്നാനം സംസാര മലനാശനം. പ്രതിദിന സ്നാനം നമ്മള് ശരീരത്തിലെ അഴുക്കു കളയാനാണെങ്കിൽ ഭഗവത്ഗീതയാകുന്ന പുണ്യജലത്തിൽ ഒരിക്കൽ മാത്രം കുളിച്ചാൽ അത് സംസാരമലത്തെ നശിപ്പിക്കുന്നു, നമ്മളെ തന്നെ പ്യൂരിഫൈ ചെയ്യുന്നു. അമൃതാണ് ഗീത, അമൃത സ്നാനം അമൃതാണ് അത്. ഗീത സുഗീത കർത്തവ്യ കിമന്യേ ശാസ്ത്രവിസ്തരെ. എന്തിനാണ് വേറെ ശാസ്ത്രങ്ങൾ? കിമന്യേ എന്തിനാണ് ഗീത സുഗീത കർത്തവ്യ. ഗീതയുണ്ടെങ്കിൽ സ്വയം പത്മനാഭസ്യ മുഖ പത്മാത്മനി കൃത. ഭഗവാന്റെ പത്മനാഭന്റെ മുഖത്ത് നിന്ന് വന്നിട്ടുള്ള ഭഗവത്ഗീതയുള്ളപ്പോൾ നമ്മൾ എന്തിനാണ് ബാക്കിയുള്ള ശാസ്ത്രങ്ങൾ പഠിക്കുന്നത്? ഭാരതാമൃത സർവസ്വം വിഷ്ണു ഭക്രാദ്വിനി കൃതം. ഭാരതത്തിന്റെ അമൃതാണ്, മഹാഭാരതത്തിന്റെ അമൃതാണ്, അതിന്റെ നടുവിലുള്ളതാണ് എന്ത്? ഗീത. വിഷ്ണുർ വക്രാദ്വിനി കൃതം. ഭഗവാന്റെ നാവിൽ നിന്നും വന്നിട്ടുള്ളതാണ് ഗീത. ഗംഗോദകം പീത്വ. ഗീതയാകുന്ന ഗംഗോദകം, ഗംഗാജലം കുടിച്ചാൽ പുനർജന്മന വിദ്യത്തെ. ഓക്കെ. ഏകം ശാസ്ത്രം ദേവകീ പുത്രഗീതം. ഏകോ ദേവോ ദേവകീ പുത്ര ഏവ. ഏകോ മന്ത്രസ്തസ്യ നാമാനി യാനി കർമാപ്യേകം തസ്യ ദേവസ്യ സേവ. ഒരേ ഒരു ശാസ്ത്രം കൃഷ്ണൻ ഉപദേശിച്ച ഗീതയാണ്. ഒരേ ഒരു ഈശ്വരൻ ശ്രീകൃഷ്ണനാണ്. ഏകം ശാസ്ത്രം ദേവകീ പുത്രഗീതം. ഏകോ ദേവോ ദേവകീ പുത്ര ഏവ. ദേവകീ പുത്രനായിട്ടുള്ള കൃഷ്ണനാണ്. ഏകോ മന്ത്രസ്തസ്യ നാമാനി യാനി. ഭഗവാന്റെ നാമമാണ് ഒരേ ഒരു മന്ത്രം. കർമാപ്യേകം തസ്യ ദേവസ്യ സേവ. കർമ്മം എന്ന് പറയുന്നത് അവന്റെ സേവയാണ് എന്ന് പറയുന്നു. ദേവകീ നന്ദന സൃഷ്ടാക്ഷിദീശ പാപനാശന എന്ന് പറഞ്ഞുകൊണ്ടാണ് കുറൂരമ്മ ഭഗവാന്റെ മടിയിൽ കിടന്നുകൊണ്ട് ആ സമയത്ത് ദേവകീ നന്ദന എന്ന് പറഞ്ഞ ആ വേർഡ് പറഞ്ഞപ്പോഴേക്കും ഭഗവാനാണ് ചൊല്ലുന്നത്, കൃഷ്ണനാണ് ചൊല്ലി കഴിപ്പിക്കുന്നത് കുറൂരമ്മയ്ക്ക്. എന്നിട്ട് ഭഗവാന്റെ തന്നെ കണ്ണുകളിൽ നിന്ന് അശ്രു വന്നിട്ട് കുറൂരമ്മയുടെ മുഖത്ത് വീണു എന്ന് പറയുന്നു. അത്രത്തോളം ഭഗവാന് തന്നെ പ്രിയപ്പെട്ടതാണ് ഭഗവാന്റെ നാമം എന്ന് പറയുന്നത്. അവന്റെ നാമവും ഒരേ ഒരു കർമ്മം അവന്റെ സേവയുമാകുന്നു. അപ്പം ഇതിന്റെ മാഹാത്മ്യം എന്ന് പറയുന്നത് ലാസ്റ്റ് ലെസൺ വായിച്ചതിന്റെ മാഹാത്മ്യം എന്താന്ന് വെച്ചാല്, ഒരു ദിവസം അമരാവതിയില് ഇന്ദ്രദേവൻ ശശിദേവി ഭാര്യയായിട്ടുള്ള ശശിദേവിയുടെ കൂടെ ഇരിക്കുകയായിരുന്നു. അപ്പൊ ആ സമയത്ത് കിരീടമൊക്കെ വെച്ചിട്ടുണ്ട്. അഗന്ധർവന്മാര് പാട്ട് പാടുന്നു, അപ്സരസുകൾ ഡാൻസ് ചെയ്യുന്നു, ഋഷിമാര് മന്ത്രം ചൊല്ലുന്നു, ആകെപ്പാടെ ബഹളം. ഇതിന്റെ ഇടയില് ഇന്ദ്രന് നല്ല ബഹുമാനം കൊടുത്തുകൊണ്ടിരിക്കുന്നു. ആ സമയത്ത് ഒരു നല്ലൊരു യൂത്ത് ആയിട്ടുള്ള ഒരാള്, ഈ ഹാൻസം ആയിട്ടുള്ള ഒരാള് കയറി വന്നു. ഇന്ദ്രപുരിയിൽ കയറി വന്നു, അമരാവതിയില്. ആ കയറി വന്ന സമയത്ത് എല്ലാവരും ഇങ്ങനെ നോക്കിയപ്പോഴേക്കും ഇന്ദ്രന്റെ തലയിലുള്ള കിരീടം അങ്ങ് താഴെ വീണു. എന്ന് വെച്ചാൽ ഇന്ദ്രന്റെ ആ പൊസിഷൻ അപ്പോഴേക്കും ആളെ കണ്ടപ്പോഴേക്കും പോയി കഴിഞ്ഞു. അപ്പൊ ഇന്ദ്രൻ ആലോചിച്ചു, ഇത് ആരാണ്? ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ. ദാനവും ധർമ്മവും എല്ലാം ചെയ്താൽ മാത്രമേ ഇന്ദ്രനാവുള്ളൂ. പക്ഷെ ഇയാള് ദാനമോ ധർമ്മമോ ഒന്നും ചെയ്തതായിട്ട് എനിക്ക് അറിയില്ലല്ലോ, ഞാൻ കണ്ടിട്ടില്ലല്ലോ എന്ന് ഇന്ദ്രൻ എപ്പോഴും ബാക്കിയുള്ളവരെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കും. അപ്പം അങ്ങനെ വിചാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് താഴെ വീണിരിക്കുന്ന ആ കിരീടം എടുത്തിട്ട് ഋഷിമാരൊക്കെ പോയിട്ട് ആ ആളുടെ തലയിൽ വെച്ച് വന്നിട്ട് ഇന്ദ്രനെയൊക്കെ താഴേക്ക് ഇറക്കിയിട്ട് ആ ആള് കയറ്റിയിരുത്തി. ഇത്രത്തോളം ആ ഒരു ആൾ ആരാണ് എന്നറിയാൻ വേണ്ടിയിട്ട് ആരെങ്കിലും നോക്കിയാൽ ആരും മൈൻഡ് ചെയ്യുന്നില്ല ഇന്ദ്രനെ. അപ്പം ഇന്ദ്രൻ വൈകുണ്ഠത്തേക്ക് പോയി. വൈകുണ്ഠത്തേക്ക് പോയിട്ട് ഭാഗ്യം കൊണ്ട് മഹാവിഷ്ണുവിനെ കണ്ടു. എന്നിട്ട് ചോദിച്ചു, ആരാ മഹാവിഷ്ണു? അത് ഭഗവാനെ, അത് ആരാണ് അവിടെ വന്നത്? എന്റെ കിരീടവും പോയി, സ്ഥാനവും പോയി എന്ന് പറഞ്ഞു. അപ്പം മഹാവിഷ്ണു പറഞ്ഞു, അതാണ് ഒരു ബ്രാഹ്മണനാണ്. ആ ബ്രാഹ്മണൻ ഭൂമിയിൽ ഇരിക്കുന്ന സമയത്ത് എന്താ ചെയ്തുകൊണ്ടിരുന്നത്? ലാസ്റ്റ് ലെസൺ 18ാമത്തെ ലെസൺ ഭഗവത്ഗീത 5 ശ്ലോകം വെച്ചിട്ട് വായിക്കും ഓരോ ദിവസവും. ഇന്ന് 5 ശ്ലോകം വായിക്കും, നാളെ 5 ശ്ലോകം, അങ്ങനെ 78 ശ്ലോകം കഴിയുമ്പോ വീണ്ടും തുടങ്ങും. അതേപോലെ
5 ശ്ലോകം ധാരാളം ഒന്നും ചെയ്യില്ല, വളരെ കുറച്ച് മാത്രം. അത്രയും ചെയ്ത് അയാൾ ജന്മം തീർത്തപ്പോഴേക്കും അയാൾക്ക് ഈ വക ഫലങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞു. ഇന്ദ്രനാകാനുള്ള അത്രയും പൊസിഷൻ ആയി കഴിഞ്ഞു. യാഗങ്ങളും ദാനവും എല്ലാം ചെയ്ത പൊസിഷൻ കിട്ടിക്കഴിഞ്ഞു. അതുകൊണ്ടാണ് അയാൾ ഇന്ദ്രനായത് എന്ന് പറഞ്ഞു. ഞാനിനി എന്താ ചെയ്യണ്ടേ ഭഗവാനെ, എനിക്കൊക്കെ പൊസിഷൻ ഒന്നും ഇല്ലാണ്ടായല്ലോ എന്ന് ചോദിച്ചപ്പോ ഭഗവാൻ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യൂ, ഭൂമിയിൽ പോകൂ, എന്നിട്ട് ഭഗവത്ഗീത പഠിച്ചിട്ട് വരൂ, 18ാമത്തെ അധ്യായമെങ്കിലും പഠിച്ചിട്ട് വരൂ എന്ന് പറഞ്ഞ് ഭൂമിയിലേക്ക് വിട്ടു. ഭൂമിയിലേക്ക് വിട്ടപ്പോഴേക്കും ഗോദാവരി നദീതീരത്ത് ആന്ധ്രാപ്രദേശില് ധാരാളം ബ്രാഹ്മണരുണ്ട്. ഭഗവത്ഗീതയൊക്കെ വായിച്ച് പഠിച്ച് എല്ലാ ദിവസവും ബാക്കിയുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നവര് ഗോദാവരി നദീതീരത്ത് പോയി. എന്നിട്ട് അവിടെ ഒരു ബ്രാഹ്മണനെ കണ്ടു. നല്ലൊരു ബ്രാഹ്മണൻ, എല്ലാവർക്കും വളരെ നന്നായിട്ട് പറഞ്ഞു കൊടുക്കുന്നു. ഇന്ദ്രൻ പോയിട്ട് ഒരു ബ്രാഹ്മണന്റെ വേഷത്തിൽ പോയി, ബ്രഹ്മചാരിയുടെ വേഷത്തിൽ പോയിട്ട് ആ ബ്രാഹ്മണന്റെ അടുത്ത് നിന്ന് 18ാമത്തെ അധ്യായം ഓരോ ശ്ലോകമായിട്ട് ഭാവാർത്ഥത്തോടുകൂടി പഠിച്ചതിന് ശേഷം തിരിച്ച് ദക്ഷിണയൊക്കെ കൊടുത്തതിന് ശേഷം തിരിച്ചു വന്നു. എന്നിട്ട് ഭഗവാനോട് പറഞ്ഞു, വൈകുണ്ഠത്തിൽ വന്നു, ഇനി ഞാൻ ഇന്ദ്രപുരിയിലേക്ക് ഇല്ല ഭഗവാൻ, എനിക്ക് ആ ഇന്ദ്രപുരിയും വേണ്ട, എനിക്ക് ഭഗവാന്റെ ചരണം മാത്രം മതി, ആ കൃപാദങ്ങൾ മാത്രം മതി എന്ന് പറഞ്ഞിട്ട് ഇന്ദ്രൻ അവിടെ താമസിച്ചു ഭഗവാന്റെ സർവീസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതാണ് 18ാമത്തെ അധ്യായത്തിന്റെ മഹാത്മ്യം എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഇതായിരുന്നു 18ാമത്തെ ലെസൺ. നമുക്ക് എന്തെങ്കിലും ആർക്കെങ്കിലും എന്തെങ്കിലും പറയാൻ എന്തെങ്കിലും പറയുക, എന്തെങ്കിലും എക്സ്പീരിയൻസ് ഒക്കെ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ മാതാജി. കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ ധന്യ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. മാതാജി രജിസ്ട്രേഷൻ ഉള്ളത് ലിങ്ക് ഇതിലിടാട്ടോ, ഗ്രൂപ്പിലിടാം, ഏപ്രിൽ ഗ്രൂപ്പിലിടാട്ടോ നാളെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ധന്യ മാതാജി. സ്റ്റുഡൻസ് അല്ലേ കേൾക്കേണ്ടത് വിചാരിച്ചു. അതെ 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 അതെ, എല്ലാവരോടും ഹരേ കൃഷ്ണ. ലെവൽ 2-നുള്ളത് ഈ ഇന്നത്തെ ഏപ്രിലത്തെ ആ മന്തില് അതിൽ ഗ്രൂപ്പിലിടാട്ടോ. ഹരേ കൃഷ്ണ. അപ്പോ അത് തുടങ്ങണത് എന്നാന്നുള്ളത് ആ ഗ്രൂപ്പിൽ ലിങ്ക് രജിസ്റ്റർ ചെയ്യാനുള്ള ലിങ്ക് അതിലിടാം. ഓക്കെ, അപ്പൊ അത് ഇപ്രാവശ്യം ശനി ഞായറായിരിക്കും ചെയ്യണത്. ഓക്കെ, അപ്പൊ അത് ലിങ്ക് നാളെ ഇടാട്ടോ, രാവിലെ ഇടാം. ഹരേ കൃഷ്ണ. അപ്പൊ ലിങ്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി. ഓക്കെ, ഇപ്പൊ ലിങ്ക് അടക്കം ഇടാട്ടോ. 2 കോഴ്സ് ഉണ്ട്, പ്രീ ഭക്തി ശാസ്ത്രി കോഴ്സും ഉണ്ട്, അതേപോലെ ഭക്തി സദാചാർ കോഴ്സും ഉണ്ട്. അപ്പൊ പ്രീ ഭക്തി ശാസ്ത്രി കോഴ്സ് അത് ശരിക്ക് കോഴ്സ് ലെസൺസ്, അറ്റൻഡൻസ് ഉണ്ട്, അസൈൻമെന്റ്സ് ഉണ്ടാവും, സബ്മിഷൻ എക്സാംസ് ഒക്കെ ഉണ്ടാവും. പക്ഷെ ഭക്തിശാസ്ത്രി സദാചാർ കോഴ്സ് സിലബസ് ഒന്നുമില്ല, അസൈൻമെന്റ്സ് ഒന്നുമില്ല, അങ്ങനത്തെ കോഴ്സാണ്. ഓക്കെ, അപ്പൊ രണ്ടിലും ചേരുവാണെങ്കിൽ നന്നായിരുന്നു. മിനി മാതാജി, അതില് ഭഗവത്ഗീത ആയിരിക്കില്ലല്ലോ? അല്ല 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 അല്ല, അതും കൂടി പറയുന്നല്ലോ. അതെ അതെ അതെ. ഹരേ കൃഷ്ണ. അപ്പൊ നാളെ ഇടാട്ടോ അത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ലെവൽ 1-ന് എക്സാം വല്ലതും ഉണ്ടോ, അതോ എന്തെങ്കിലും ഉണ്ടോ? ക്വിസ് കഴിഞ്ഞില്ലേ? ക്വിസ് മാത്രമേ ഉള്ളൂ. ഓക്കെ. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഓക്കെ, സ്റ്റോപ്പ് ചെയ്യാം നമുക്ക്. ഇനി ലെവൽ 2-ലേക്ക്. ഹരേ കൃഷ്ണ പുതിയ മാതാജി. ടീച്ചേഴ്സ് ആയിരിക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. താങ്ക് യു മാതാജി. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ, പ്രാർത്ഥിക്കാം നമുക്കൊന്ന്. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ സമർപ്പയാമി. കൃഷ്ണാർപ്പണം സർവം കൃഷ്ണാർപ്പണം. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യശ്ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ ശ്രീ വിഷ്ണുഭൂതി നമോ നമഃ.
नमः। हरे अनंत कृष्ण कोटि कृष्णा। वैष्णव वृंद की जय। जय हरे कृष्णा। श्रीला प्रभुपाद की सर्वं जय। हरे कृष्ण भगवान हरे कृष्णा सर्वं हरे कृष्णार्पणमस्तु। सर्वं कृष्णा हरे कृष्णार्पणमस्तु। कृष्णा सर्वं हरे कृष्णा कृष्णार्पणमस्तु। हरे कृष्ण हरे कृष्ण कृष्ण हरे कृष्ण कृष्णा हरे कृष्ण हरे हरे कृष्ण हरे हरे राम हरे हरे राम राम हरे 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 राम हरे राम राम हरे हरे कृष्ण हरे कृष्ण कृष्णा कृष्ण हरे हरे कृष्णा हरे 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 कृष्ण राम हरे राम हरे हरे कृष्ण राम कृष्ण राम कृष्ण हरे हरे राम हरे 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 राम हरे हरे राम कृष्ण राम राम हरे कृष्ण हरे कृष्ण हरे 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 राम राम हरे हरे राम राम हरे राम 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 हरे राम हरे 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 രാമ ഹരേ കൃഷ്ണ. എല്ലാവരും ജപിച്ചതോ ക്രിസ്തൊക്കെ ചെയ്ത് സെക്കൻഡ് ലെവലിലേക്ക് പോവുക. ഓക്കെ, हरे എല്ലാവർക്കും कृष्ण ഭഗവാന്റെ അനുഗ്രഹം हरे ഉണ്ടാവട്ടെ. कृष्ण ഹരേ കൃഷ്ണ. हरे कृष्ण മിനി हरे മാതാജി, कृष्ण ഹരേ ഹരേ കൃഷ്ണ. താങ്ക് കൃഷ്ണ. യു എവരിബഡി. Thank you, വിജയ Mataji. മാതാജി, താങ്ക് യു താങ്ക് മാതാജി. യു. താങ്ക് യു മാതാജി. थैंक यू माता जी। हरे कृष्ण Thank you, Mataji. ഹരേ Thank കൃഷ്ണ. you. സ്വർണ Thank you, പ്രഭ Mataji. മാതാജി, താങ്ക് യു. ഹരേ താങ്ക് യു കൃഷ്ണ. മാതാജി. താങ്ക് हरे യു. कृष्ण माता जी। हरे ഹരേ कृष्ण മാതാജി. ഹരേ കൃഷ്ണ. താങ്ക് മിനി യു. മാതാജി വൈൻഡപ്പ് ചെയ്യണം. ഹരേ കൃഷ്ണ. ചെയ്യാം മാതാജി. ഹരേ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ. Hare ഹരേ Krishna, കൃഷ്ണ. Hare എവരിബഡി Krishna. കീപ് ചാന്റിങ്. Thank you, Mataji. हरे ഹരേ